ന്യൂസ് ആൻഡ് വിസിലേക്ക് സ്വാഗതം. വർഷം 2020 ജനുവരി 10 ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ എല്ലാവരും യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലായിരുന്ന ഒരു ദിനം. പൊടുന്നനിയാണ് ആ ക്യാമ്പസിന്റെ മൺതരികൾ തളം കെട്ടിയ ചോരയുടെ ചൂരിൽ കുതിർന്നത്. യൂത്ത് കോൺഗ്രസിന്റെ കൊലക്കത്തിക്കിരിയായത് ക്യാമ്പസിന്റെ പ്രിയപ്പെട്ടവനായിരുന്ന ധീരജ്. നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയതിൽ പ്രധാനി യൂത്ത് കോൺഗ്രസ് നേതാവ് നിഖിൽ പൈലി. കൊലപാതകത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പങ്ക് തെളിഞ്ഞിട്ടും എന്റെ കുട്ടികളെന്ന് ആവർത്തിച്ചു പ്രതികളെ ചേർത്ത് പിടിച്ചതും ധീരജിന്റേത് ഇരന്നു വാങ്ങിയ മരണമെന്ന് കണ്ണിൽ ചോരയില്ലാതെ പറഞ്ഞതും KPCC അധ്യക്ഷൻ കെ സുധാകരൻ. വർഷം 2024 ഫെബ്രുവരി 18 വയനാട്ടിലെ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നു. സിദ്ധാർത്ഥന്റെ ആത്മഹത്യ ആ ക്യാമ്പസിൽ അതിനു മുൻപ് നടന്ന പല സംഭവങ്ങളുടെയും തുടർച്ചയാണെന്നും അതിൽ വിവിധ സംഘടനകളിൽപ്പെട്ട ഒരു കൂട്ടം വിദ്യാർത്ഥികൾക്ക് പങ്കുണ്ടെന്നും തെളിയുന്നു. പോലീസിന്റെയും കോളേജിന്റെയും നടപടിക്ക് മുന്നേ അതിലുൾപ്പെട്ട പ്രവർത്തകർക്കെതിരെ നടപടിയെടുത്ത ഒരു തരത്തിലും പ്രതികളെ സംരക്ഷിക്കില്ലെന്ന് ഉറക്കെ പറഞ്ഞ സംഘടനയുടെ പേര് SFI. ഒരു മരണത്തെയും മറ്റൊന്നുകൊണ്ട് തുലനം ചെയ്യുകയല്ല. പ്രതികൾക്ക് രാഷ്ട്രീയ പശ്ചാത്തലം ഉണ്ടാകുമ്പോൾ രണ്ട് സംഘടനകൾ സ്വീകരിച്ച സമീപനം ചൂണ്ടിക്കാട്ടിയെന്ന് മാത്രം. പൂക്കോട് സിദ്ധാർത്ഥന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ SFI എന്ന സംഘടനയെ വളഞ്ഞിട്ടാക്രമിക്കാനാണ് ശ്രമിച്ചതെങ്കിൽ ആക്രമണത്തിന്റെ മുന CPIMന് നേരെയും നീട്ടുകയാണ്. പ്രതികളെ പിടികൂടുന്നതിലോ അവർക്കെതിരെ കുറ്റം ചുമത്തുന്നതിലോ ഏറ്റവും ഒടുവിൽ ക്രിമിനൽ ഗൂഢാലോചന ചുമത്തുന്നതിലും ആരും ഇടപെട്ടിട്ടില്ല എന്നിരിക്കെ ഇപ്പോൾ ഉയർത്തുന്ന രാഷ്ട്രീയ ആരോപണങ്ങളുടെ അടിസ്ഥാനം എന്താണ് എന്നാണ് ഇന്ന് ന്യൂസ് ആൻഡ് വ്യൂസ് ചർച്ച ചെയ്യുന്നത്. അതിഥികളായി PK കാറൻ, CPIM വയനാട് ജില്ലാ സെക്രട്ടറി ഹസൻ മുബാറക്, SFI, സേനാപതി വേണു, കോൺഗ്രസ് പ്രതിനിധി എന്നിവരാണ്. ആദ്യം ശ്രീ PK കാറൻ, ഞാൻ ആമുഖത്തിൽ സൂചിപ്പിച്ചു ഈ വിഷയത്തിൽ SFI എടുത്ത നിലപാട്. നോക്കൂ, ആദ്യഘട്ടത്തിൽ SFI എന്നായിരുന്നു നമ്മൾ കേട്ടിരുന്നതെങ്കിൽ പിന്നീടത് CPIM പ്രതികളെ സംരക്ഷിക്കുന്നു എന്ന തരത്തിലേക്ക് കൂടി മാറുകയാണ്. ഈ വിഷയത്തിൽ ചാപ്പ കുത്താൻ ശ്രമിച്ച പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ, അതിലൊന്ന് താങ്കളാണ്, മറ്റൊന്ന് CK ശശീന്ദ്രനാണ്. നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഈ വിഷയങ്ങൾ മാധ്യമങ്ങളോട് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ നോക്കൂ, PK കാറൻ എന്ന് പറയുമ്പോഴോ CK ശശീന്ദ്രൻ എന്ന് പറയുമ്പോഴോ അവിടെയൊന്നും ലക്ഷ്യം വെക്കുന്നത് നിങ്ങൾ രണ്ട് നേതാക്കളെയല്ല എന്നതിലുപരി CPIM എന്ന പാർട്ടിയെ കൂടിയാണ്. ഈ വിഷയത്തിൽ ഒരു വിഭാഗം മാധ്യമങ്ങളും പ്രതിപക്ഷവും ചാപ്പ കുത്താൻ ശ്രമിക്കുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ CPIMന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്? ഇത് ഫെബ്രുവരി 18 സിദ്ധാർത്ഥ് അവിടെ സൂയിസൈഡ് ചെയ്തതായിട്ടുള്ള വാർത്ത പുറത്തു വരുന്നത്. പിന്നീട് അത് സംബന്ധിച്ച് ഒരു രണ്ട് ദിവസത്തേക്ക് അത് സംബന്ധിച്ചുള്ള മറ്റ് വർത്തമാനങ്ങളൊന്നും പൊതുവെ ഇവിടെയും കേട്ടിരുന്നില്ല. ഒരു 21-ാം തീയതിയോടുകൂടിയാണ്, ഫെബ്രുവരി 21-ാം തീയതിയോടുകൂടിയാണ് ഈ ചില പ്രശ്ന ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ കോളേജിനകത്ത് ഹോസ്റ്റലിൽ വെച്ച് ഉണ്ടായി എന്ന ഒരു ചർച്ച ഈ നമ്മുടെ നാട്ടിൽ ഇവിടെ ഈ പ്രദേശത്ത് ചർച്ചാ വിധേയമാവുന്നത്. ആ സന്ദർഭത്തിൽ തന്നെ SFI ജില്ലാ കമ്മിറ്റി ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് അന്ന് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ കുട്ടിയുടെ മരണത്തിലേക്ക് നയിക്കുന്നതിൽ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ SFI സംഘടനാപരമായ ഉത്തരവാദിത്തമുള്ള ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ അത് പിന്നെ ഒരു മരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിൽ ഇടപെടൽ മാത്രമല്ല, അത്തരമൊരു ഇടപെടൽ ഏതെങ്കിലും വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അതിനെ തടയുന്നതിലടക്കമുള്ള നേതൃത്വപരമായ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ ഏതെങ്കിലും SFI നേതാവിന് പിന്നെ കൃത്യമായിട്ട് ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടില്ലെങ്കിൽ പോലും അത് തന്നെ ഒരു കുറ്റമായി എടുത്തുകൊണ്ട് SFI നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് കൃത്യമായിട്ട്. അപ്പോൾ SFI പിറ്റേ ദിവസം തന്നെ SFI സംസ്ഥാന സെക്രട്ടറി കൃത്യമായിട്ട് നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല, ഇവിടെ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ചർച്ച പ്രത്യേകിച്ച് രാഷ്ട്രീയമായിട്ട് ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. UDFഉം BJPയും അതുപോലെ തന്നെ പൊതുവെ നമ്മുടെ കേരളത്തിലെ മഹാഭൂരിപക്ഷം മാധ്യമങ്ങളും രാഷ്ട്രീയമായിട്ടാണ് പ്രശ്നം കൈകാര്യം ചെയ്യുന്നത്. കാരണം ഒരു കുട്ടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു, പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തുവിട്ടു. അതിൽ കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് തന്നെയാണ് പറയുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. ഇതുവരെയുള്ള റിപ്പോർട്ട് അങ്ങനെയാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അത് സംബന്ധിച്ചുള്ള പരിശോധന നടത്തുന്നതിന് ഇവിടെ ആരും ഇതുവരെ ഇടപെട്ടിട്ടില്ല.
തെറ്റായ രീതിയിൽ ഒരാൾ പോലും അതിൽ ഇടപെട്ടിട്ടില്ല. പ്രത്യേകിച്ച് സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായ നിലപാട് ആദ്യം എടുത്തിട്ടുണ്ട്. ഒരു തരത്തിലും ഈ മരണത്തിന് ഏതെങ്കിലും തരത്തിൽ ഉത്തരവാദിത്തം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കുന്ന നിലപാട് സി പി എമ്മിന് ഇല്ലാന്ന് ആദ്യം തന്നെ വ്യക്തതയോടുകൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത് പക്ഷേ ഇവിടെ ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ മരണം നമ്മളിപ്പോൾ സാധാരണഗതിയിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനല്ലേ അടിസ്ഥാനമാക്കിയിട്ടാണല്ലോ മരണകാരണം എന്തെന്ന് നിർണ്ണയിക്കുക. അത് വളരെ കൃത്യമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണം സൂയിസൈഡാണ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് ആ മരണത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് ഈ പിന്നെ സിദ്ധാർത്ഥിൻ്റെ കൂടെ പഠിക്കുന്ന അതേ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളടക്കം മർദ്ദിച്ചു എന്നുള്ളതാണ് ആരോ ആ മർദ്ദനമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് പറയുന്നു. മർദ്ദനത്തിലേക്ക് എത്തിയ ചില പ്രശ്നങ്ങളും ഇവിടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസ് തന്നെ പുറത്തുവിട്ട വിവരത്തിൽ മർദ്ദനത്തിലേക്ക് എത്തിയിട്ടുള്ള കാരണങ്ങൾ കോളേജിനകത്ത് നടന്ന പ്രത്യേകിച്ചും പ്രണയദിനത്തിൽ ഉണ്ടായ ഒരു സംഭവം, ഒരു പെൺകുട്ടിയുടെ പരാതിയുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവം, ആ സംഭവമാണ് മർദ്ദനത്തിലേക്ക് എത്തിയതെന്ന് പറയുന്നു. അങ്ങനെ ഒന്ന് മർദ്ദനവും മർദ്ദനത്തിന് മുമ്പുണ്ടായ മർദ്ദനത്തിന് കാരണമായ സംഭവവും സിദ്ധാർത്ഥിൽ തീർത്തിട്ടുള്ള മാനസികമായ സംഘർഷമാണ് സിദ്ധാർത്ഥ് സൂയിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണമായിട്ടുള്ള നമുക്കറിയാം. പക്ഷേ ഇത് ആ അർത്ഥത്തിലല്ല ചർച്ച ചെയ്യുന്നത് സിദ്ധാർത്ഥ് എന്ന വ്യക്തിയെ എന്തോ ഒരു മുൻകൂട്ടി ആർക്കോ വിരോധം ഉണ്ടായി ഗൂഢാലോചന നടത്തി ആ കുട്ടിയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ആരോ ശ്രമിച്ചു എന്ന അർത്ഥത്തിലാണല്ലോ ഇന്ന് കേരളത്തിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരും പ്രത്യേകിച്ച് UDF ഉത്തരവാദിത്തപ്പെട്ട ഇപ്പോൾ രമേശ് ചെന്നിത്തല പോലെയുള്ള നേതാക്കൾ, അതുപോലെ പിന്നെ വയനാട്ടിലെ രണ്ട് MLA അതിലേറ്റവും പ്രധാനമായി കൽപ്പറ്റ MLA സിദ്ദിഖ്, ഇവരെല്ലാം പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഈ സിദ്ധാർത്ഥിനോട് ഈ വിദ്യാർത്ഥികൾക്ക് മുൻകൂട്ടി എന്തോ വിരോധം, വ്യക്തിപരമായ വിരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു കൊലയാണ് ഇത് എന്ന് സമർത്ഥിക്കാനുള്ള വ്യഗ്രതയോടുകൂടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ ഈ കുട്ടിയുടെ മരണം ദാരുണമാണ്, എല്ലാവർക്കും വേദനാജനകമാണ്. കുട്ടിയുടെ വീട്ടുകാർക്കുണ്ടാകുന്ന വിഷമവും സ്വാഭാവികമായിട്ടും വലിയ വേദന ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. കാരണം എല്ലാവരും വീട്ടിൽ മക്കളും ഒക്കെ ആയിട്ട് ജീവിക്കുന്നവരാകുമ്പോൾ അത്തരം ആളുകൾക്കൊക്കെ ഇതിലുണ്ടാകുന്ന വിഷമം എന്ന് പറയുന്നത് വലിയ വിഷമമാണ്. പക്ഷേ അത്തരം ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം മരണപ്പെട്ട കുട്ടിയുടെ വീട്ടുകാർക്ക് അവരുടെ മാനസികാവസ്ഥയിൽ നിന്ന് ഈ പ്രശ്നത്തിൽ അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ അതനുസരിച്ച് തന്നെ കേസ് കൊണ്ടുപോകണം എന്ന നിലപാട് സ്വീകരിച്ച് രാഷ്ട്രീയമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ടുള്ള ഇടപെടല ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ ആരന്വേഷിച്ചാലും CPMനൊരു പ്രശ്നമില്ല എന്ന് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഭയമല്ല. തെറ്റായ വാർത്തകൾ കൊടുക്കുക. ഒന്ന്, CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് പ്രതികളെ ഒളിപ്പിച്ചത് എന്ന് രമേശ് ചെന്നിത്തലയാണ് പറയുന്നത്. ഈ രമേശ് ചെന്നിത്തലക്ക് ഞാൻ വെല്ലുവിളിച്ച് തന്നെ പറഞ്ഞു, രമേശ് ചെന്നിത്തലക്ക് അങ്ങനൊരു വിവരം ഉണ്ടെങ്കിൽ ആ വിവരം കൃത്യമായി കൊടുത്താൽ ഈ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ അവസാനിപ്പിക്കുന്നു പറഞ്ഞു. അത്തരത്തിലൊരു തെറ്റായ വിവരം ചെന്നിത്തലയെ പോലെയുള്ള ഉത്തരവാദപ്പെട്ടവർ പ്രഖ്യാപിക്കുമ്പോൾ വസ്തുത പഠിച്ചിട്ട് മാത്രമേ പ്രഖ്യാപിക്കാൻ വേണ്ടി പാടുള്ളൂ. അത് വസ്തുതയില്ലാത്ത കാര്യങ്ങൾ പറയും. അതേസമയം എവിടെയാണ് ഇപ്പോൾ പല പ്രതികളും എവിടെയാണ് കഴിഞ്ഞത്? ഇതിൽ CPMകാർ മാത്രമാണോ ഈ പ്രതികളായിട്ടുള്ള ആളുകളുടെ ഈ മക്കൾ? അവിടെ SFI എന്ന വിദ്യാർത്ഥി സംഘടന മാത്രമേ ഉള്ളൂ. അതിനെന്താ കാരണം? അത് അവിടുത്തെ മാത്രം ഒരു സംഭവമല്ല. JNU എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ യൂണിവേഴ്സിറ്റിക്കകത്ത് എല്ലാവരും കൂടി തകർക്കാൻ നോക്കിയിട്ടും ഇപ്പോഴും SFI അവിടെ അവരുടെ യൂണിവേഴ്സിറ്റിയുടെ ഭരണത്തിലുണ്ടല്ലോ. തീർച്ചയായും. ഹൈദരാബാദിലെ പിന്നെ കേന്ദ്ര യൂണിവേഴ്സിറ്റി അവിടെ SFI ഉണ്ടല്ലോ. തീർച്ചയായും. താങ്കൾ വിശദീകരിച്ച കാര്യങ്ങൾ വെച്ച് നമുക്ക് ചർച്ചയെ ആദ്യ ഘട്ടത്തിൽ മുന്നോട്ട് പോയ ശേഷം ഞാൻ വീണ്ടും അങ്ങയിലേക്ക് വരാം. ശ്രീ സേനാപതി വേണു, ഇപ്പോൾ PGagarin വിശദീകരിച്ച് പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങളുടെ ആകത്തുക അതെന്താണെന്നുള്ളത് താങ്കൾക്കും വ്യക്തമായിട്ടുണ്ടല്ലോ. ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു, അതിദാരുണമാണിത്, ആവർത്തിക്കാൻ പാടില്ലാത്തതാണത്, അതിൽ യഥാർത്ഥ കാരണം കണ്ടെത്തുക, കുറ്റവാളികളെ ശിക്ഷിക്കുക, അതിലൊന്നും ആർക്കും ഒരു തർക്കവുമില്ല. പക്ഷേ അതിനപ്പുറം ഇപ്പോൾ PGagarin അല്ലെങ്കിൽ CK ശശീന്ദ്രൻ ഇത്തരം പേരുകൾ, CPIM പ്രതികളെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണങ്ങൾ, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ആ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ പോലും ഇങ്ങനെ ഒരു പ്രചരണത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത്? ശ്രീ സേനാപതി വേണു. ഞാൻ അക്ഷിതയുടെ ആമുഖ പ്രസംഗത്തിൽ നിന്ന് അത് തന്നെ ഞാൻ തുടങ്ങാം.
അഷിത, ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ മണൽത്തരികളിലേക്ക് പൂക്കുല പോലെ എന്താ പറഞ്ഞ ചോര ചിതറി തെറിച്ചതിൻ്റെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ സിദ്ധാർത്ഥൻ്റെ കൊലപാതകത്തെ ന്യായീകരിക്കാനാണ് ആ പറഞ്ഞത് എങ്കിൽ എനിക്ക് അതിൻ്റെ അത് വിരോധമില്ല. കാരണം കൈരളി ചാനൽ ഒരിക്കലുമല്ല, ഞാൻ അത് എവിടെയെങ്കിലും അത് ന്യായീകരിക്കാനാണ് എന്ന് പറഞ്ഞു. ഞാൻ ആ രണ്ട് സംഭവങ്ങൾ വിശദീകരിച്ച ശേഷം ആദ്യം പറഞ്ഞ വാചകം ഒരു മരണം കൊണ്ട് മറ്റൊന്നിനെ തുരിതം ചെയ്യുകയല്ല എന്നുള്ളതാണ് ശ്രീ സേനാപതി വേണു. ഞാൻ ഞാൻ അതിൽ ഒരു മിനിറ്റ് അങ്ങനെയല്ല, താങ്കൾ അതിനെ തെറ്റ് ഞാൻ അതിനെ ന്യായീകരിച്ചു എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെയല്ല, ഞാൻ അതിനെ ന്യായീകരിച്ചു എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ ആ വിഷയത്തിൽ പറഞ്ഞത് രണ്ട് സംഭവങ്ങളിൽ രണ്ട് സംഘടന സ്വീകരിച്ച നിലപാട് മാത്രമാണ്. ഇനി അങ്ങേക്ക് തുടരാം. കേൾക്കൂ അഷിത, ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥി സംഘർഷത്തിൽ മരിക്കുന്നത് ഒരു ഇലക്ഷന്റെ ക്യാമ്പസിനകത്തുണ്ടായ സംഘർഷത്തിന്റെ തുടക്കമാണ്. രാവിലെ മുതൽ ഇപ്പൊ ഗഗാറിന് പറയാം, എസ് എഫ് ഐയുടെ പ്രതിനിധിക്ക് പറയാം, കേരളത്തിലെ കലാലയങ്ങളിലെ എസ് എഫ് ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് താലിബാന്റെ ഒരു പുതിയ പതിപ്പാണ്. താലിബാനും ഇവരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ താലിബാൻ കണ്ണ് ചൂടുന്നെടുത്തു, ഇവർ കണ്ണ് ചൂടുന്നെടുത്തില്ല എന്നുള്ളതാണ്. താലിബാൻ മറ്റൊരു കാര്യം കൂടെ ചെയ്യും, ഇരകളെ ഭക്ഷണം കൊടുക്കാറുണ്ട്. ഇവർ 3 ദിവസം പട്ടിണി കിട്ടിട്ടാണ് ഇടിച്ചു കൊല്ലുന്നത് എന്ന വ്യത്യാസം. അപ്പം ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്നതെന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾ ഇലക്ഷന്റെ ദിവസം എസ് എഫ് ഐക്കാർ കെ എസ് യുക്കാരനെ ക്യാമ്പസിൽ ഓടിച്ചിട്ടടിക്കുക, രാവിലെ മുതൽ കയറാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പാവം വിദ്യാർത്ഥി പറഞ്ഞു, ചേട്ടായി ഞങ്ങളെ രക്ഷിക്കുക വാ എന്ന് പറഞ്ഞ ഒരാള് ഒരു സംഘർഷത്തിനിടയിൽ നടന്ന എന്താ പറഞ്ഞ മരണമാണ്, കത്തിക്കുത്താണ്. അതിന്റെ പ്രതികൾ ആരാണെന്നും ഇപ്പോഴും ആ കേസൊക്കെ ഇനിയും അന്വേഷിച്ച് വരട്ടെ, അന്വേഷിച്ച് അതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ വരുമ്പോ പ്രതികളൊക്കെ പുറത്തു. ശ്രീ സേനാപതി വേണു, അതിന് കുഴപ്പമില്ല, അപ്പോൾ ന്യായീകരിച്ചത് ഞാനാണോ താങ്കളാണോ? അത് കുത്തിക്കൊന്നത് ഇപ്പോഴും ഞങ്ങൾ പറയുന്നു, ആ കുത്തിക്കൊന്ന ആളുകളെ ഇതുവരെയും പിടിച്ചിട്ടില്ല. ചില ആളുകളുടെ മേലിൽ കൊലപാതക കുറ്റം ആരോപണം നടത്തിയതിന് ശേഷം എന്നുള്ളതല്ലാതെ ആ കൃത്യത്തിൽ പിടികിട്ടിയിട്ടില്ല. ഞാൻ വേറൊരു കാര്യം, അതെ അങ്ങനെ അങ്ങനെ തന്നെയാണ്, ഈ സംഭവത്തിലും കുറ്റം ആരോപിക്കുന്ന ഘട്ടത്തിലാണ് എസ് എഫ് ഐ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത്. പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്തത്, കെ പി സി സി പ്രസിഡന്റ് എന്താണ് ചെയ്തത്, അതാണ് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ശ്രമിച്ചത്. ശ്രീ സേനാപതി വേണു, വ്യക്തമായില്ലേ താങ്കൾക്ക്? അല്ല, ഞാൻ വേറൊരു കാര്യം കൂടെ അങ്ങനെ ഓർമ്മപ്പെടുത്താം. നെടുങ്കണ്ടത്ത് നടന്നൊരു കൊലപാതകമുണ്ട്, എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന അനീഷ് രാജൻ, അനീഷ് രാജന്റെ കൊലപാതകം നടന്ന 6 കൊല്ലം കഴിയുമ്പോൾ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റിയുടെ ഓഫീസ് സെക്രട്ടറി ആയിട്ടിരുന്ന ഒരാള്, അദ്ദേഹത്തിന്റെ മുൻ പേര് ദിലീപ് എന്നാണ്, ഇപ്പൊ അദ്ദേഹം പേരൊക്കെ മാറ്റി വേറൊരു പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റ് ഉണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിൽ, എന്താണെന്നറിയോ, ആ അനീഷ് രാജനെ കൊന്ന ആളുകൾ 2-3 പേരുടെ പേര് പറഞ്ഞു. ഇവൽ ആര് എന്ന് പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനാണോ സി പി എമ്മുകാരനാണോ കൊന്നതെന്ന്, എന്നിട്ട് അദ്ദേഹത്തെ സി പി എമ്മിൽ നിന്ന് പുറത്താക്കി, പാർട്ടി ആഫീസിന്റെ ഓഫീസ് സെക്രട്ടറി ആയിട്ടിരുന്നവരാണ്. അപ്പൊ ഇതൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ കൊലപാതകത്തിന്റെ രഹസ്യങ്ങളൊക്കെ പുറത്തു വരും. അവിടെ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടട്ടെ, അതൊന്നും ഞങ്ങൾക്ക് പരാതിയില്ല. ഇവിടെ ശ്രീ ഗഗാരൻ സൂചിപ്പിക്കുന്നത് ഇതൊരു ആത്മഹത്യ. സാർ, എങ്ങനെയാ ഇത് ആത്മഹത്യയാകുന്നേ? 18 മുറിവുകൾ ആ മനുഷ്യന്റെ ശരീരത്ത്, 3 ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ സ്റ്റൊമക്ക് പരിശോധിച്ച ഡോക്ടർ റിപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ ശ്രീ ഗഗാറിനോട് പറയുന്നു, അങ്ങേക്ക് മക്കളുണ്ട്, അക്ഷിതയ്ക്ക് മക്കളുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ ഈ ഒക്കെ മക്കൾ നാളെ കേരളത്തിന് വെളിയിൽ ഏതെങ്കിലും ഒരു ക്യാമ്പസിൽ ചെന്ന് ഇതുപോലൊരു ദുരന്തം ജീവിതത്തിൽ ഉണ്ടാകുമ്പോ സാർ അന്നേ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. ഈ സംഭവത്തിന്റെ ഗൗരവത്തെ നമ്മൾ ആരും കുറച്ചു കാണുന്നില്ല. ശ്രീ സേനാപതി വേണു നോക്കൂ, ഈ സംഭവത്തിന്റെ ഗൗരവത്തെ നമ്മൾ ആരും കുറച്ചു കാണുന്നില്ല. ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്ത സംഭവമാണ് എന്നുള്ളതിൽ മനസാക്ഷിയുള്ള ആർക്കാണ് തർക്കമുണ്ടാകുക? ശ്രീ സേനാപതി വേണു, അതിൽ തർക്കമുണ്ടാകുക കെ സുധാകരനാണ് നേരത്തെ പറഞ്ഞ വിഷയത്തിൽ എന്റെ കുട്ടികൾ എന്ന് ആവർത്തിക്കുന്നിടത്ത്. പക്ഷെ നോക്കൂ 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 ശ്രീ സേനാപതി വേണു, ആര് ന്യായീകരിച്ചു? ശ്രീ സേനാപതി വേണു, അവിടെയല്ലേ ഈ പ്രശ്നം. ഈ കേസിലുള്ളത് 18 പ്രതികൾ, അതിൽ എസ് എഫ് ഐയുടെ എസ് എഫ് ഐയുമായി നേരിട്ട് ബന്ധമുള്ളത് 4 പ്രതികൾ. സേനാപതി വേണു, താങ്കൾ കേൾക്കാതെ ഒച്ച വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ ആദ്യത്തെ ഈ സംഭവം നടന്ന ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ആയിരുന്നെങ്കിൽ ഈ ബഹളം ഒരു പക്ഷേ സമൂഹം കേട്ടേനെ. പക്ഷെ ഇപ്പോൾ അതല്ല സാഹചര്യം, ഏറെക്കുറെ ആളുകൾക്കൊക്കെ കാര്യങ്ങൾ മുഴുവൻ ബോധ്യമായി കഴിഞ്ഞിട്ടുണ്ട്. ശ്രീ സേനാപതി വേണു കേൾക്കൂ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 18 പ്രതികൾ, എസ് എഫ് ഐയുമായി നേരിട്ട് ബന്ധമുള്ളത് 4 പേർ. ആ 4 പേർക്കും സംഘടനാപരമായി സ്വീകരിക്കാവുന്ന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അന്വേഷണം നടക്കുന്നു, പ്രതികൾക്കെതിരെ കുറ്റം ചുമത്തി. ക്രിമിനൽ ഗൂഢാലോചന വകുപ്പ് ഏറ്റവും ഒടുവിൽ 1 മണിക്കൂറിന് മുൻപ് ചുമത്തിയിട്ടുമുണ്ട്. ഇവിടെ എവിടെയാണ് എസ് എഫ് ഐ പ്രതികളെ സംരക്ഷിച്ചത്, സി പി ഐ എം പ്രതികളെ സംരക്ഷിച്ചത്? അതിലേക്ക് വരൂ, അതാണ് എന്റെ ചോദ്യം.
ഇല്ല ഇല്ല അക്ഷിത, എസ് എഫ് ഐയും CPM ഒരു പ്രതികളെയും സംരക്ഷിച്ചിട്ടില്ലല്ലോ. TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ ശിക്ഷിക്കപ്പെട്ട് പുറത്തു വന്ന പ്രതികൾ വീണ്ടും കോടതി ശിക്ഷിക്കുന്നു, ഹൈക്കോടതി ഇരട്ടി ശിക്ഷ കൊടുക്കുന്നു. ശിക്ഷ കൊടുത്ത മരിച്ചുപോയ കുഞ്ഞനന്ദന്റെയും ആ കുറ്റകൃത്യത്തിലുള്ള പങ്കിനെ കുറിച്ച് പറയുന്നു. അപ്പൊ കുഞ്ഞനന്ദനെ പോലെ നിസ്വാർത്ഥനായ ഒരു മനുഷ്യ സ്നേഹി കമ്മ്യൂണിസ്റ്റുകാർ CPMകാർ ആരെങ്കിലും പ്രതികളെ സംരക്ഷിക്കുന്ന പാർട്ടിയാണോ? ഇതൊക്കെ അതിനുശേഷം ഈ സൈസിലുള്ള ന്യായീകരണം, ഈ ന്യായീകരണം. ഒരു കാര്യം ഞാൻ ഉറപ്പു പറയുന്നു, കേരളത്തിലെ SFI എന്ന് പറയുന്ന താലിബാൻ സംഘടന, ആ സംഘടന അതിന്റെ സ്വഭാവം മാറ്റിയില്ല എങ്കിൽ കേരളത്തിലെ കലാൽ നല്ല വിദ്യാർത്ഥികളൊന്നും ഇവിടെ പഠിക്കാനില്ല അക്ഷിത. അവരൊക്കെ പിണറായി വിജയന്റെ മക്കൾ പഠിക്കുന്ന പോലെ പുറത്തു പോയി പഠിക്കും. നല്ലപോലെ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളൊന്നും കേരളത്തിലെ കലാലയത്തിൽ ഇല്ല. ഇവിടെ ഗഗാറിൻ ചോദിച്ച ഒരു ചോദ്യം ഉണ്ട്, അവിടെ SFI താങ്കൾ പറഞ്ഞതെങ്കിൽ ആ കണക്കിൽ ഏറ്റവും പിന്നിലുള്ള സംസ്ഥാനമാണ് കേരളം. അതിൽ ഏറ്റവും മുന്നിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ അടക്കമുണ്ട് ശ്രീ സേനാപതി വേണു. അപ്പോൾ അതൊക്കെ ആരുടെ പിടിപ്പുകേടാണെന്ന് ചോദിക്കേണ്ടി വരും. ഞാൻ മടങ്ങി വരാം. ശ്രീ പി കെ കാരൻ നോക്കൂ, ഇവിടെ SFIക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ സേനാപതി വേണു ഉന്നയിക്കുന്നുണ്ട്, താലിബാൻ സംഘടന എന്നിട്ട് പോലും അത്രമേൽ കടന്നു പറയുന്നു. ഹസൻ മുബാറക് അല്പസമയത്തിനകം തന്നെ ചർച്ചയിലേക്ക് ചേരും. ആ വിഷയത്തിൽ നേരിട്ട് തന്നെ ഹസനിലേക്ക് പോകുകയും ചെയ്യാം. ശ്രീ സേനാപതി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നും കലാലയങ്ങളിൽ ഇടിമുറിയില്ല, അവിടെ ജനകീയ വിചാരണയില്ല, കുറ്റവിചാരണയില്ല. നോക്കൂ, അപ്പോൾ ഇവിടെ ഇപ്പോൾ നോക്കൂ, എത്രമാത്രം ആവർത്തിച്ച് ചോദിച്ചിട്ടും ആ വിഷയത്തിൽ സേനാപതി വേണു സ്വീകരിക്കുന്ന നിലപാട് കണ്ടല്ലോ, അത് കോൺഗ്രസ് നേതാക്കളുടെ പൊതു സമീപനമാണ്. കൃത്യമായി ഒന്നിനും മറുപടിയില്ല. 18 പേരിൽ 4 പേർക്ക് SFIയുമായി നേരിട്ട് ബന്ധം, അവർക്കെതിരെ നടപടി സ്വീകരിച്ചല്ലോ എന്ന് ചോദിക്കുമ്പോൾ പോലും അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാനാണ് ഒരു സംഘടന ശ്രീ പി ഗഗാറിൻ? അപ്പോഴും അതിന്റെ ആ ആരോപണം എവിടെയാണ് കൊണ്ട് കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. സേനാപതി അല്ല, ഈ സേനാപതി വേണു പറയുന്നത് പോലെ അവിടെ ഈ കുട്ടി മരണപ്പെട്ട് നമ്മുടെ മുന്നിൽ സാധാരണഗതിയിൽ ആത്മഹത്യയാണ് എന്നത് ആണ് ഇപ്പോഴത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അത് തന്നെയാണ്, അതാണ് പോലീസ് പുറത്ത് വിട്ടത്, അതാണ് ഞാൻ പറഞ്ഞത്. ആത്മഹത്യ അല്ല, കൊന്നതാണ്. തെളിയിക്കട്ടെ, ആരാ തടസ്സം? ആരാതിന് തടസ്സം? പക്ഷേ ഒരു കാര്യം, ഇവിടെ നല്ല കുട്ടികളൊന്നും പഠിക്കുന്നില്ല എന്ന് സേനാപതി വേണു പറഞ്ഞല്ലോ. 2004 ഇവിടെ ആരംഭിച്ച ഈ കോളേജിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഇന്ന് കേരളത്തിലെ വെറ്റിനറി ഡോക്ടർമാരാണ്. ഇപ്പോഴും അവിടെ പഠിക്കുന്ന കുട്ടികളെല്ലാം നന്നായി പഠിക്കുന്ന കുട്ടികൾ തന്നെയാണ്. അതിലേതെങ്കിലും രണ്ടോ മൂന്നോ കുട്ടികൾ ഒരു തെറ്റ് ചെയ്താൽ എല്ലാ കുട്ടികളും കൊലപാതകം നടത്തിയ ആളുകളാണ് എന്ന് വ്യാഖ്യാനിച്ച് അതിൻ്റെ ഉത്തരവാദിത്തം SFIയുടെയും CPMൻ്റെയും മേലിട്ട് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും വോട്ട് നേടാനുള്ള രാഷ്ട്രീയ കളിയല്ലാതെ. നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇവിടെ ഈ ഇപ്പോൾ കുറേ സമരം ഇവിടെ നടത്തിയല്ലോ. ഈ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ, വെറ്റിനറി കോളേജിലെ പൂക്കോട് ക്യാമ്പസിൽ 700-ൽ പരം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആ കുട്ടികൾക്കും വീടുണ്ട്, അവർക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ആ വീട്ടിൽ അവർക്ക് സഹോദരങ്ങളുണ്ട്. നിങ്ങൾ ഈ കുട്ടികളെ മുഴുവൻ ഇത്തരത്തിൽ ഈ കൊലപാതകത്തിന് കൂട്ടുനിന്നവരാണ് എന്ന് ആരോപിക്കുമ്പോൾ അവർക്കും പിന്നെ അവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ അവരെ വീട്ടുകാരലട്ടുന്നില്ലേ? എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്? ഒരു സംഭവം ഉണ്ടായാൽ ആരാണിത് നിർണയിക്കേണ്ടത്? കൊലപാതകമാണോ? അല്ല, ആത്മനിർണയിക്കാൻ നമ്മുടെ ശാസ്ത്രീയമായ പരിശോധനയല്ലേ അതിൻ്റെ അടിസ്ഥാനം? അങ്ങനെയല്ലേ നമ്മളെല്ലാം തീരുമാനിക്കലേ? ഒരു ഒരു ആത്മഹത്യയാണെന്ന് പറഞ്ഞ കേസിൽ അതല്ല എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി ആരെങ്കിലും പറഞ്ഞാൽ റീപോസ്റ്റ് വോട്ട് നടത്താൻ കേരളത്തിൽ സംവിധാനമില്ലേ? ഇന്ത്യയിൽ സംവിധാനമില്ലേ? അത് നടത്തിക്കൊണ്ടല്ലേ അത് പറയുക. രണ്ടാമത്, അന്വേഷണ ഏജൻസി ആരാണ്? കോൺഗ്രസിൻ്റെ ഒരു നേതാവോ BJPയുടെ ഒരു നേതാവോ പറയുകയാണ് അത് ഇങ്ങനെയാണ് കേസ്, ഇന്നവരാണ് പ്രതി, ഇന്ന ശിക്ഷ കൊടുക്കണം എന്ന് അവർ പറയുമ്പോൾ അങ്ങനെയാണോ നമ്മുടെ രാജ്യത്തെ നീതി നിർവഹണ രീതി എന്ന് പറയുന്നത്? എന്തിനാണ് ഇവനെ കോടതി? എന്തിനാണ് പോലീസ്? ഈ സംവിധാനങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസമല്ലേ? ഏത് സംവിധാനത്തിലും അന്വേഷിക്കൊച്ചോട്ടെ എന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ? ഇവിടെ ആർക്കും ഇതിൽ ഭയമല്ല. വെറ്റിനറി കോളേജ് ഇത്തരത്തിൽ താലിബാൻ മോഡൽ, ഒരു സംഭവം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? 2004 ആരംഭിച്ച ആ കോളേജിൽ ഈ നിങ്ങൾ പറയുന്ന താലിബാൻ മോഡലിലെ ഒറ്റ സംഭവം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? കേരളത്തിൽ SFI പ്രവർത്തകർ KSU ആക്രമണത്താൽ, യൂത്ത് കോൺഗ്രസ് ആക്രമണത്താൽ, RSS ആക്രമണത്താൽ, SDP ആക്രമണത്താൽ മരണപ്പെട്ടതല്ലാതെ SFIയുടെ പ്രവർത്തകർ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഒരാളെ കൊന്നത് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? SFIയെ എവിടെയെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കേട്ടോ? എന്നാൽ SFIയുടെ എത്ര പ്രവർത്തകർ കൊലയപ്പെട്ടിട്ടുണ്ട്?
നിങ്ങൾ താലിബാൻ എന്ന് ആക്ഷേപിക്കുന്നത് നിങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം ഏഷ്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമായിരുന്നു. ഇന്ന് കലാലയങ്ങളിൽ KSU എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ വിദ്യാർത്ഥികൾ പുറന്തള്ളിയതാണ്. അത് കേരളത്തിൽ മാത്രമല്ല, കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ഈറ്റില്ലങ്ങളായ പ്രദേശങ്ങളിൽ പോലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ KSU എന്ന് പറയുന്ന പ്രസ്ഥാനമില്ല, ഇല്ലാതായി. അതിന് കാരണം എന്താ? ഇപ്പോൾ കേരളത്തിലെ എല്ലാ സർവകലാശാലകളും ഈ സർവകലാശാലയിലൊന്നും പഠിക്കുന്ന ഒരു ഒന്നിനും പറ്റാത്ത വിദ്യാർത്ഥികളാണോ? ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളിവിടെ പഠിക്കുന്നില്ലേ? നിങ്ങളെന്താ പറയുന്നത്? നല്ല കുട്ടികളൊക്കെ പുറത്തുപോയി പഠിക്കുകയാണ്, അപ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികളെല്ലാം മോശക്കാരാണ്. ഇങ്ങനെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി നിങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ഭരിക്കാൻ കിട്ടിയിട്ട് എത്ര കാലങ്ങളായി കേരളത്തിൽ? 1978 അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കേരളത്തിലെ സർവകലാശാലകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആരംഭിച്ച SFA പിന്നെ വിജയഗാഥ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും SFA കൂടുതൽ സീറ്റുകളും യൂണിവേഴ്സിറ്റികളും SFA കൊടുക്കുക. നിങ്ങൾ എങ്ങനെയാണ് യൂണിവേഴ്സിറ്റി പിടിക്കാൻ നോക്കുന്നത്? നിങ്ങൾ യൂണിവേഴ്സിറ്റി പിടിക്കാൻ നോക്കുന്നത് ഇവിടുത്തെ സ്വാശ്രയ കോളേജുകളിൽ മാനേജ്മെൻറ്റ് വെക്കുന്ന നോമിനികളെ വെച്ച് യൂണിവേഴ്സിറ്റികളിലെ പിന്നെ വോട്ടവകാശമുള്ള കൗൺസിലർമാരായി പറഞ്ഞു വിട്ട് യൂണിവേഴ്സിറ്റി പിടിക്കാനാണ് നിങ്ങൾ നോക്കുന്നത്. ഞങ്ങളങ്ങനെയല്ല. അവിടെ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും വിജയിച്ചു വരുന്നത് SFA പ്രവർത്തകരാണ്. അവർ ഇത്തരം വൃത്തികേട് കാണിക്കുന്നവരാണെങ്കിൽ എങ്ങനെയാണ് വിദ്യാർത്ഥികൾ അവരെ സ്വീകരിക്കുക? അങ്ങനെ വെറും വൃത്തികേട് മാത്രമാണ് കലാലയങ്ങൾ നടക്കുന്നതെങ്കിൽ ഇവിടെ വലിയ രീതിയിൽ ഉയർന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം നേടിയ ആളുകളെങ്ങനെയാണ് ഇവിടെ ഉണ്ടാവുക? ഇപ്പം UK ആൾ ജോലിക്ക് പോകുന്നു, അതിന് ശേഷി ഉണ്ടാകുന്നത് കേരളത്തിൽ നിന്നാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ രീതി കൊണ്ട് ലഭ്യമാകുന്ന ശേഷിയുള്ള ആളുകളെ UK വിളിക്കുന്നു. എന്താ കേരളത്തിൽ നിന്ന് വിളിക്കുന്ന പോലെ ഇന്ത്യയിലെ ഒറീസയെന്ന് വിളിക്കാത്തത്? എന്താ കേരളത്തിൽ നിന്ന് വിളിക്കുന്ന പോലെ UPയിൽ നിന്ന് വിളിക്കാത്തത്? അവർക്ക് അതിനുള്ള ശേഷി നേടിക്കൊടുക്കാൻ കേരളത്തിൽ കഴിയുന്നുണ്ട്. ആ കേരളത്തിൽ അത് കഴിയുന്നതിന് കാരണം എന്താ? കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ നടപ്പിലാക്കിയ വിദ്യാഭ്യാസ രീതിയാണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ആ വിദ്യാഭ്യാസ രീതിയെ മെച്ചപ്പെടുത്താൻ വിദ്യാർത്ഥി പ്രസ്ഥാനമെന്ന നിലക്ക് ഏറ്റവും വലിയ സംഭാവന നൽകിയ സംഘടനയാണ് SFA എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ SFA എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന പോലെ വെറുതെ കുട്ടി കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഇവിടെ വെറ്ററിനറി യൂണിവേഴ്സിറ്റിയിൽ എനിക്കറിയാലോ, ഇവിടെ ഞാൻ 2004 മുതൽ അവിടെ ബന്ധപ്പെടുന്ന ഒരാളാണ്. കാരണം ഞാൻ അവിടുത്തെ ഒരു ട്രേഡ് യൂണിയൻ്റെ ഭാരവാഹിയായി പ്രവർത്തിക്കുന്നതാണ്, ഈ യൂണിവേഴ്സിറ്റിയിലെ ഫാം തൊഴിലാളികളുടെ. എനിക്കറിയാം അവിടുത്തെ രീതി. അവിടെ നിങ്ങൾ പറയുന്ന പോലെ അശ്ലീലം മാത്രം നടത്തുന്ന ഒരു സ്ഥലമല്ല അത്. അങ്ങനത്തെ ഒരു രീതിയില്ല അവിടെ. അവിടെ കുട്ടികളൊക്കെ നന്നായി, ഇവിടുത്തെ ഈ വയനാട്ടുകാരായ കുട്ടികൾ തന്നെ വെറ്റിനറി ഡോക്ടർമാരായ അനുഭവം എനിക്കുണ്ട്. ഞങ്ങളെ വൈത്തിരി തന്നെയുള്ള ഞങ്ങളുടെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി, അയാളൊരു തോട്ടം തൊഴിലാളിയുടെ മകനാണ്. അയാളുടെ മകൾക്ക് വെറ്റിനറി ഡോക്ടറാവാൻ കഴിഞ്ഞത് ഇവിടെ ഈ കോളേജ് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ കുട്ടി ഈ കുട്ടികൾക്കൊക്കെ അഭിപ്രായം അവിടെ അങ്ങനെ ഇപ്പോൾ പഠിക്കുമ്പോൾ ഇതാണ് ആകെ നടക്കുന്നത്, താലിബാനിസമാണ് എന്ന് അവിടെ പഠിച്ച ഏതെങ്കിലും കുട്ടികൾ പറയണ്ടേ? ശരിയാണ്. കേരളത്തിലെ ക്യാമ്പസുകളൊക്കെ SFI അവരുടെ കൈക്കലാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ശ്രീ സേനാപതി വേണു, നമ്മൾ ഇതിൽ വളരെ യുക്തിപരമായി മനസ്സിലാക്കേണ്ട കാര്യം, ഈ ക്യാമ്പസുകളിലൊക്കെ യൂണിയൻ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന യൂണിയൻ ആണ്. ഈ ക്യാമ്പസുകളിലൊക്കെയും SFI മാത്രം വിദ്യാർത്ഥികൾ തെരഞ്ഞെടുക്കുന്നു എന്നുള്ളത് SFI ഇവരെ അടക്കി വെച്ചിരിക്കുന്നതിന്റെ അല്ല, മറ്റ് വിദ്യാഭ്യാസ സംഘടനകൾ KSU അടക്കമുള്ള സംഘടനകളുടെ പിടിപ്പുകേടാണത്. വിദ്യാർത്ഥിനി മഹാത്മാഗാന്ധി സർവകലാശാലയിലേക്ക് ഭാരവാഹിത്വത്തിൽ മത്സരിച്ചിട്ട് അവര് യൂണിവേഴ്സിറ്റിയുടെ മുമ്പിലുണ്ടായ അവരുടെ അനുഭവം, കോൺഗ്രസ് KSU ഒക്കെ വിട്, അവരുടെ അനുഭവം പറഞ്ഞല്ലോ. അവരോട് SFA സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, ആ ജനറൽ സെക്രട്ടറി സ്വീകരിച്ച നിലപാടും പറഞ്ഞ വർത്തമാനവും അവർക്കുണ്ടായ അനുഭവവും. ഞാൻ ശ്രീ ഗഗാരൻ, ഞാൻ ഇത് അങ്ങ് പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഞാനതിനൊരു തമാശയായിട്ട് എടുക്കുന്നുള്ളൂ. കേരളത്തിൽ SFA ശക്തിയുള്ള കലാലയങ്ങളിൽ മറ്റേതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനയെ അവർ പ്രവർത്തിക്കാൻ അനുവദിക്കുമോ? അങ്ങ് ചോദിച്ചൊരു ചോദ്യം, 1700 ഡോക്ടർമാർ അവിടെ വെറ്റിനറിക്ക് പഠിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ വിദ്യാർത്ഥികൾ അവിടെയുണ്ട്, നല്ല കാര്യമല്ലേ പഠിക്കുന്നത്? 130 പേരുടെ കൺമുമ്പിൽ വെച്ച് ഒരു വിദ്യാർത്ഥിയെ
ഇന്ന് ഒരു വാട്സാപ്പ് മെസ്സേജ് പുറത്തു വന്നത് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാകുന്നു. അവനെ കൊന്നതാണ് ആ വാട്സാപ്പ് മെസ്സേജിൽ, അതിന്റെ തുടർച്ച അത് ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ കൊടുത്തിട്ടുണ്ട്. പ്രതികളെ രക്ഷിക്കാൻ പോയെന്ന് പറഞ്ഞത് അപ്പോൾ അവരുടെ അതിന്റെയൊക്കെ അവരുടെയൊക്കെ ഉദ്ദേശം നമുക്കറിയാം. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ താങ്കൾ ഒരു 130 പേരുടെ കാര്യം പറഞ്ഞല്ലോ, ഈ 130 പേരും SFI-ക്കാരാണോ? SFI-ക്കാരായ 130 പേരാണോ? SFI എന്ന് പറയുന്ന ഭീകര സംഘടനയെ ഭയന്ന് നിൽക്കുന്നവർ അതിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്, ഇടിമുറിയിൽ കൊണ്ടുപോയി ഇടിക്കും. അവനെ ഇടിക്കുന്നത് എങ്ങനെയാ? ഭക്ഷണം കൊടുക്കാതെ ഇടിക്കും. ഇവിടെ നടന്നിരിക്കുന്നത് ക്രൂരമായ വിചാരണയാണ്. ഇവർക്ക് ഈ 19 വാദത്തിനോട് ഞാൻ യോജിക്കുന്നു. ഇവിടെ നടന്നിരിക്കുന്നത് ക്രൂരമായ ആൾക്കൂട്ട വിചാരണയാണ്. പക്ഷേ ഇവിടെ നടന്നിരിക്കുന്നത് ആ ക്രൂരമായ SFI വിചാരണയല്ല. അത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആ വിചാരണം നടത്തിയതുപോലെ നോക്കൂ സേനാപതി വേണു, താങ്കൾ പറഞ്ഞതുപോലെ അത് ക്രൂരമായ SFI വിചാരണയാകണമെങ്കിൽ ആ കേസിൽ ഉൾപ്പെട്ട 18 പേരും SFI പ്രവർത്തകരോ നേതാക്കളോ ആകണമായിരുന്നു. അങ്ങനെയാണോ? അങ്ങനെയല്ല. ആ 18 പേരിൽ 4 പേർ മാത്രമാണ് SFI പ്രവർത്തകർ. അപ്പോൾ എങ്ങനെയാണ് ക്രൂരമായ ആൾക്കൂട്ട വിചാരണയെ നിങ്ങൾ ക്രൂരമായ SFI വിചാരണ എന്ന് പറയുന്നത്? വളരെ ലളിതമായ ചോദ്യമാണ്, അതിനുള്ള ഉത്തരം പറയൂ. ഞങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു, ആ വിചാരണ SFI വിചാരണയാണ്. ശരി, ശ്രീ സേനാപതി വേണു, നോക്കൂ, ഇനി എന്ത് പറയാൻ ആർക്കെങ്കിലും പറ്റും? അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഇന്ന് ഈ ചർച്ചയുടെ തന്നെ ഉദ്ദേശം എന്താണ്, ഇതിന്റെ സത്യം എന്നുള്ളത് മനസ്സിലാക്കൽ കൂടിയാണ്. ഞാൻ എന്റെ ചോദ്യം വളരെ ലളിതമല്ലേ ശ്രീ സേനാപതി വേണു? ആ ചോദ്യം ഒന്ന് താങ്കൾ കേൾക്കൂ. നിങ്ങളുടെ ചർച്ചയിൽ സത്യം പുറത്തു വരില്ല, കാരണം ശരിയാണ്. ഒരുപക്ഷെ അതായിരിക്കാം. പക്ഷെ ശ്രീ സേനാപതി വേണു, നോക്കൂ, ഈ ചോദ്യം ഒന്ന് താങ്കൾ കേൾക്കൂ. ഇപ്പൊ സേനാപതി പറഞ്ഞതുപോലെ അവിടെ നടന്നിരിക്കുന്നത് ആൾക്കൂട്ട വിചാരണയാണെന്നുള്ള വാദത്തിനോട് ഞാനും യോജിക്കുകയാണ്. പക്ഷെ അത് SFI വിചാരണയല്ല. ആ വ്യത്യാസം എന്താണ്? അത് SFI വിചാരണയാണ് ആകണമെങ്കിൽ ആ 18 പേരും SFI നേതാക്കളോ പ്രവർത്തകരോ ആകണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ വാദം ശരിയാണ്. പക്ഷെ അങ്ങനെയല്ല. ആ 18 പേരിൽ 4 പേർ മാത്രമാണ്, ഭൂരിഭാഗം പേര് പോലും SFI-ക്കാരല്ല. അല്ല, അല്ല, സേനാപതി വേണു മനസ്സിലാക്കേണ്ടത്, പോലീസ് തന്നെ മുഖ്യ പ്രതി എന്ന് പറയുന്ന ഒരാൾ, കേട്ടോ, പിഞ്ചോ, പോലീസ് തന്നെ മുഖ്യ പ്രതി എന്ന് പറയുന്ന ഒരാൾ വയനാട്ടിലെ ഒരു ഉത്തരവാദപ്പെട്ട കോൺഗ്രസ് നേതാവിന്റെ മകനും നാട്ടിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം നടത്തുന്ന ആളുമാണ് സേനാപതി വേണുവിന്. ഈ വയനാട്ടിൽ ഒരു കോൺഗ്രസ് നേതാവായി പ്രവർത്തിക്കുന്ന ഒരാളുടെ മകനും, അല്ല അല്ല, അയാൾ യൂത്ത് നാട്ടിലെത്തിയ യൂത്ത് കോൺഗ്രസുമാണ്. പ്രധാനപ്പെട്ട പ്രതികളിൽ ഒരാൾ അല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പശ്ചാത്തലമുള്ള ആളാണ് എന്ന് കരുതി കോൺഗ്രസ്സുകാരാണ് കൊണ്ടത്. മാത്രമല്ല, അത് മാത്രമല്ല, അവിടെ വേറെ സംഘടന ഇല്ലാന്നേ ഉള്ളൂ. അവിടെ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും SFI-ക്കാരോ അവിടെ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും കമ്മ്യൂണിസ്റ്റുകാരോ CPM-ക്കാരോ അല്ല. ഇതിൽ ഇന്ന് ഇവിടെ വന്ന പത്രവാർത്തകൾ ഞാൻ മടങ്ങിയെത്താം. നോക്കൂ ശ്രീ സേനാപതി വേണു, രണ്ട് കാര്യങ്ങൾ. ഒന്നിപ്പോൾ ശ്രീ ഗഗാറിൻ സൂചിപ്പിച്ചതുപോലെ മുഖ്യപ്രതികളുടെ ഒരാളുടെ വ്യക്തമായ കോൺഗ്രസ് പശ്ചാത്തലം. രണ്ട്, താങ്കൾ പറഞ്ഞതുപോലെ ഇത് ആൾക്കൂട്ട വിചാരണ മാത്രമാണ്, SFI വിചാരണയല്ല. താങ്കൾ അങ്ങനെയാണെങ്കിൽ ആ പ്രസ്താവന പിൻവലിക്കണം, അല്ലെങ്കിൽ അതിന് ക്ലാരിഫിക്കേഷൻ തരണം. അത് SFI വിചാരണയാകണമെങ്കിൽ ആ 18 പേരും SFI-ക്കാരാകണമായിരുന്നു. അങ്ങനെയല്ല, അപ്പോൾ അത് ആൾക്കൂട്ട വിചാരണയാണ്. എന്താ അത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകുന്നുണ്ടോ സേനാപതി? മനസ്സിലായത് കൊണ്ട് തന്നെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന, ആ വിദ്യാർത്ഥി സംഘടനയുടെ ബലത്തിൽ SFI-ക്കാരും SFI-യോട് ചേർന്ന് നിൽക്കുന്നവരും നടത്തിയിട്ടുള്ള വിചാരണ അത് SFI വിചാരണയാണ്, ആൾക്കൂട്ട വിചാരണയല്ല. SFI എന്നുള്ള സംഘടന അവരുള്ളത് കൊണ്ട് മാത്രം ഈ രീതിയിലുള്ള ആൾക്കൂട്ട വിചാരണ അവിടെ നടന്നു. വേറെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടന അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അവിടെ ഇങ്ങനെ ഒരു വിചാരണ നടക്കില്ല. 130 നമ്മൾ ഇത് എവിടെയാ ഇത് നടന്നത്? കേരളത്തിലല്ലേ? ഇവിടെയല്ലേ നമ്മൾ ഇതൊക്കെ നടക്കുന്നത്? ഇവിടെയല്ലേ നമ്മൾ മനുഷ്യത്വത്തെ കുറിച്ചൊക്കെ പ്രസംഗിക്കുന്നത്? ആ മനുഷ്യത്വത്തെ കുറിച്ചൊക്കെ പ്രസംഗിക്കുന്ന നമ്മൾ കേരളത്തിലെ ഒരു കലാലയത്തിനകത്ത്
അല്ല, 22 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, അവരുടെ മാതാപിതാക്കൾക്ക് അക്ഷിതയെ നഷ്ടപ്പെട്ടത്, നമുക്കാർക്കും നഷ്ടപ്പെട്ടില്ലല്ലോ. നമുക്ക് വൈകുന്നേരം ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ മതിയല്ലോ. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് വന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ ശരീരത്ത് 19 മുറിവുകൾ, മരണകാരണങ്ങളാകുന്ന മുറിവുകൾ, ആ മരണകാരണങ്ങളാകുന്ന മുറിവുകൾ ഏൽപ്പിച്ച ആളുകൾ, അവർക്ക് എന്ത് അധികാരമാണ് അതിനുള്ളത്? അങ്ങനെ ഏൽപ്പിക്കാൻ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന വാദത്തിനോട് എനിക്ക് പൂർണ്ണമായും യോജിക്കാൻ കഴിയില്ല. ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരു അർത്ഥത്തിൽ അവർ നമ്മുടെ സഹോദരങ്ങളാണ്, സുഹൃത്തുക്കളാണ്. ആ അർത്ഥത്തിൽ നമുക്കും നാടിനും നഷ്ടപ്പെട്ടിട്ട് കൂടി ഉണ്ട് സേനാപതി വേണു. അതിന്റെ വേദന നമുക്കുമുണ്ട്, അതിന്റെ വേദന. ഞാൻ വരാം, ഹസൻ മുബാറക്ക് കൂടി ചർച്ചയിൽ ചേരുകയാണ്. എസ് എഫ് ഐക്ക് ഒരുപാട് ആരോപണങ്ങൾ താങ്കൾ ഉന്നയിച്ചു പോയിട്ടുണ്ട് ഹസൻ. ആദ്യത്തെ ഘട്ടം കഴിഞ്ഞിട്ടുണ്ട് ഹസൻ, അത് കേട്ടിട്ടുണ്ടാകുമോ എന്നുള്ളത് എനിക്ക് അറിയില്ല. പക്ഷെ നോക്കൂ, ആദ്യത്തെ ചോദ്യത്തിന് മറുപടിയായി സേനാപതി വേണു പറഞ്ഞ ഒരു വാചകം എസ് എഫ് ഐ താലിബാൻ സംഘടനയാണ് എന്നുള്ളതാണ്. രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ എസ് എഫ് ഐയുടെ വിചാരണയല്ലോ, അത് ആൾക്കൂട്ട വിചാരണയല്ലേ? അതായത് അത് എസ് എഫ് ഐ വിചാരണയാണെങ്കിൽ ഹസൻ കേൾക്കുന്നുണ്ടോ? അപ്പോൾ അത് ആൾക്കൂട്ട എസ് എഫ് ഐ വിചാരണയാകണമെങ്കിൽ ആ 18 പേരും എസ് എഫ് ഐക്കാരാകണമല്ലോ. അങ്ങനെയാണെങ്കിൽ അത് എസ് എഫ് ഐ വിചാരണയാണ്, അല്ലാത്ത പക്ഷം അതൊരു ആൾക്കൂട്ട വിചാരണയല്ലേ എന്ന് ചോദിക്കുമ്പോൾ എസ് എഫ് ഐയുടെ പിൻബലത്തിൽ ഇവർ ആ കുട്ടിയോട് ഇങ്ങനെ മോശമായി പെരുമാറി മറ്റൊരു സംഘടനയ്ക്ക് അവിടെ പ്രവർത്തിക്കാൻ പോലും നിങ്ങൾ അനുവാദം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഹസൻ. അതുമായി ബന്ധപ്പെട്ട് ഈ സംഭവം കേരളത്തിലുണ്ടായ പശ്ചാത്തലത്തിൽ ഏറെ അപലപനീയമായിട്ടുള്ള, ദൗർഭാഗ്യകരമായിട്ടുള്ള, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഭവം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സർവകലാശാല ക്യാമ്പസിൽ ഉണ്ടായ പശ്ചാത്തലത്തിൽ അതേ ഘട്ടത്തിൽ തന്നെ എസ് എഫ് ഐ വളരെ കൃത്യമായി ഇവിടെ പറയുകയുണ്ടായി. തീർച്ചയായും തള്ളിപ്പറയേണ്ട ഒരു സംഭവമാണ് പൂക്കോട് സർവകലാശാല ക്യാമ്പസിനകത്തുണ്ടായിട്ടിരുന്നത്, പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിനകത്തുണ്ടായിരിക്കുന്നത്. ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം കേരളത്തിൽ ഒരു ഉത്തരവാദിത്തത്തോടുകൂടി പ്രവർത്തിക്കുന്ന സംഘടനയായതുകൊണ്ടാണ് കേരളത്തിൻ്റെ ക്യാമ്പസുകളിൽ പല ഘട്ടങ്ങളിലായി പല വിദ്യാർത്ഥികളുടെയും ജീവനെടുക്കുന്ന സംഭവം കേരളത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിലെ പത്രമാധ്യമങ്ങൾക്കൊരു പക്ഷേ വലിയ വാർത്തയായിട്ടില്ല എങ്കിലും കേരളത്തിലെ ഏറ്റവും അവസാനം ഇടുക്കിയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ ധീരജ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ കൊല ചെയ്തതടക്കം കേരളത്തിലെ പല ക്യാമ്പസുകളിലും വിദ്യാർത്ഥികൾ, നാളെ കണ്ണൂരിൽ ബ്രണ്ണം കോളേജിൽ പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയതിൻ്റെ 50-ാം രക്തസാക്ഷിത്വ ദിനമാണ്, 50-ാം രക്തസാക്ഷി വാർഷിക ദിനമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അത്തരത്തിലുള്ള സംഭവം, കെ എസ് യു അടക്കമുള്ള സംഘടനകൾ ധീരജിനെ കൊലപ്പെടുത്തിയപ്പോൾ പറഞ്ഞത് ഈ കേരളത്തിൻ്റെ മനസ്സാക്ഷി കണ്ടതാണ്. ധീരജിൻ്റെ രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങിയതാണ്, ഇരന്നുവാങ്ങിയതാണെന്നൊക്കെയാണ് കെ എസ് യു അടക്കമുള്ള സംഘടനകൾ പറഞ്ഞത്. പക്ഷേ ഈ സമൂഹത്തോടും സർവകലാശാലകളോടും കലാലയങ്ങളോടും ഉത്തരവാദിത്തമുള്ള ഒരു സംഘടന എന്ന രീതിയിൽ പൂക്കോട് നടന്ന സംഭവത്തെ തള്ളി പറയുകയും അതിനകത്ത് പ്രവർത്തിച്ച ആളുകളിൽ എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അവരെ നിർദാക്ഷിണ്യം ഒറ്റപ്പെടുത്താനും അവരെ സംഘടനയിൽ നിന്ന് പുറത്താക്കാനും സമഗ്രമായ അന്വേഷണം നടത്താനും പറഞ്ഞ ഒരു സംഘടനയുടെ പേരാണ് എസ് എഫ് ഐ. അത് പറയാൻ സംഘടനക്കൊരു മടിയും ഉണ്ടായിട്ടില്ല, ഒരു ഒളിച്ചുകളിയും സംഘടന നടത്തിയിട്ടില്ല. പിന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ താലിബാൻ സംഘടന, എസ് എഫ് ഐയെ താലിബാൻ സംഘടന എന്ന് ഒക്കെ ഇവിടെ വിശേഷിപ്പിക്കുന്ന ചില ആളുകൾ ഇവിടെ ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് പറയുമ്പോൾ അതിനുള്ള മറുപടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. 35 കുട്ടികളെ ഈ ക്യാമ്പസുകളിൽ, കേരളത്തിലെ കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമരം ചെയ്തതിൻ്റെ ഭാഗമായി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിലകൊണ്ടതിൻ്റെ ഭാഗമായി, വർഗീയതക്കെതിരെ സമരം ചെയ്തതിൻ്റെ ഭാഗമായി, അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തതിൻ്റെ ഭാഗമായി 35 വിദ്യാർത്ഥികളെ നഷ്ടപ്പെട്ട ഒരു സംഘടനയാണ് നിങ്ങളിവിടെ താലിബാൻ സംഘടന എന്ന് പറയുന്നത്. കേരളത്തിൽ മറ്റൊരു വിദ്യാർത്ഥി സംഘടനക്കും നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. കേരളത്തിലെ കെ എസ് യുവിൻ്റെയും എ ബി വി പിയുടെയും ആർ എസ് എസിൻ്റെയും കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും എം എസ് എഫിൻ്റെയും അടക്കമുള്ള സംഘടനകൾ കൊലപ്പെടുത്തിയ 35 രക്തസാക്ഷികൾ വിദ്യാർത്ഥി നേതാക്കളുള്ള ഒരു സംഘടനയാണ് കേരളത്തിലെ എസ് എഫ് ഐ. അതുകൊണ്ട് ഇത്തരത്തിൽ ചാനൽ ചർച്ചകളിലിരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള വിടുവായുത്തം വിളിച്ചു പറയുന്ന ആളുകൾക്കെതിരെ മറുപടി പറയാൻ ഞങ്ങൾ ഈ നിമിഷം ഉദ്ദേശിക്കുന്നില്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐയുടെ കൃത്യമായിട്ടുള്ള നിലപാട് ഞങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഒരാൾ പോലും എസ് എഫ് ഐയുടെ ഭാഗമായി നിൽക്കുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിൽ ഉണ്ട് എങ്കിൽ അവരെ തള്ളിക്കളയാനും ഒറ്റപ്പെടുത്താനും ഈ സംഘടന തയ്യാറാണ്. അത് ഞാൻ വരാം ഹസൻ, ശബ്ദത്തിൽ ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. ശ്രീ സേനാപതി വേണു നോക്കൂ, ഇനി അല്പം ശാന്തനായി താങ്കൾ കേൾക്കുമെന്ന് ഞാൻ കരുതുകയാണ്, സമയം കുറവുണ്ട്. സേനാപതി, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി, അതിൽ ഉൾപ്പെട്ട 18 പേരിൽ 4 പേർ എസ് എഫ് ഐ പ്രവർത്തകരാണ് എന്നുള്ളത് തെളിഞ്ഞു. അവർക്കെതിരെ ആ സംഘടനാപരമായ നടപടി സ്വീകരിക്കുകയും ചെയ്തു. മറ്റന്വേഷണവും അത്തരം കാര്യങ്ങൾ മറ്റൊരു സൈഡിൽ നടക്കുകയും ചെയ്യുന്നു. ഇതിനപ്പുറം നിങ്ങളിപ്പോൾ എസ് എഫ് ഐ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന തരത്തിൽ എസ് എഫ് ഐ ഇതിൽ എന്ത് ചെയ്യണമായിരുന്നു, എന്ത് ഇടപെടൽ നടത്തണമായിരുന്നു എന്നതാണ് പ്രതിപക്ഷം എന്ന നിലയിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഞാൻ ഞാൻ എനിക്ക് ഹസനെ വ്യക്തിപരമായിട്ട് പരിചയമില്ല, അദ്ദേഹം ഏത് കോളേജിലാണ് പഠിക്കുന്നത് എന്നുള്ള കാര്യം. ഞാൻ അസിത, എൻ്റെ വിദ്യാർത്ഥി ജീവിതത്തിലെ ഒരു അനുഭവം പറയാം. ഞാൻ കോതമംഗലം അത്തനേഷ്യസ് കോളേജിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുമ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറേക്ക് മത്സരിക്കുന്നു. എൻ്റെ ക്ലാസ്സിൽ നിന്ന് ഒരു എൽദോസാണ് ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഒരു ക്ലാസ്സിലാണ്. നിങ്ങൾ അറിയേണ്ടത് ഞങ്ങൾ രണ്ടുപേരും താമസിക്കുന്ന ഒരു റൂമില്ല. ഞാൻ കെ എസ് യുടെ പ്രതിനിധിയായി യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. എസ് എഫ് ഐയുടെ പ്രതിനിധി എൻ്റെ കോളേജിൽ തന്നെ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ആൾ. ഞങ്ങൾ ഒരു ക്ലാസ്സിൽ പഠിക്കുന്നു, ഞങ്ങൾ ഒരു റൂമിലാണ്, ഹോസ്റ്റലിൽ പുറത്തെ ലോഡ്ജിൽ താമസിക്കും. ഞാൻ പറഞ്ഞത് അന്നൊക്കെ കലാലയത്തിൽ വേറൊരു വിദ്യാർത്ഥി സംഘടന പ്രവർത്തിക്കുന്നതിൽ നമ്മൾ അസഹിഷ്ണുതയോ അവരെ അടിച്ചമർത്തലോ ഇല്ല. അവരവരുടെ പ്രവർത്തനം നടത്തുന്നു, നമ്മൾ നമ്മുടെ പ്രവർത്തനം നടത്തുന്നു. അതിൽ നിന്നങ്ങ് മാറിയിട്ട് ഞങ്ങൾ മാത്രം മതി എന്നുള്ള ഒരു ഏകാധിപത്യ നിലപാട്, ആ ഏകാധിപത്യ നിലപാട് വന്നിരിക്കുന്ന എല്ലാ സർവകലാശാലകളിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇതൊക്കെ എതിർക്കാൻ ആളില്ലാതെ വരുന്നു. ഒരുപക്ഷെ എസ് എഫ് ഐ പോലും അറിയാതെ അങ്ങനെ ഒരു സംഘടനയെ ക്യാമ്പസുകൾ പൂർണ്ണമായിട്ടും അങ്ങനെ ഏകാധിപത്യം കൊണ്ട് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ആ സംഘടനയുടെ പേര് കെ എസ് യു എന്നാണ്. അങ്ങനെയാണ് പൂർണ്ണമായും കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് കെ എസ് യു ഇല്ലാതാകുന്നത്. സേനാപതി വേണു അല്ല, എ എസ് യു ഇത് ഇല്ലാത്ത ക്യാമ്പസുകൾ ഉണ്ടാകാം, ഇല്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ ഞങ്ങൾ ഒരു ക്യാമ്പസിലും എതിർ വിദ്യാർത്ഥി സംഘടനയെ കായികമായി മർദ്ദിച്ചോ അല്ലെങ്കിൽ കായികമായി ആക്രമിച്ചോ ആധിപത്യം സ്ഥാപിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ വിദ്യാർത്ഥി സമരങ്ങളുടെ ചരിത്രവും കഥയും ഒക്കെ പറയുന്നത് അതെല്ലാ വിദ്യാർത്ഥികൾക്കും ഉണ്ടെന്നേ. ഞങ്ങളല്ലേ എസ് ടി വിദ്യാർത്ഥികൾക്ക്, കൺസെഷൻ വിദ്യാർത്ഥികൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് എസ് എഫ് ഐകൾ സമരം നടത്തിയിട്ടുണ്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ വിദ്യാർത്ഥി സമരത്തിന്റെ ഒക്കെ സംഘടനകളെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എസ് എഫ് ഐ എന്നുള്ളതാണോ, അതാണോ നിങ്ങളുടെ ആക്ഷേപം? അല്ല, ആ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്നല്ല, അവരെ കായികമായി അവരെ നേരിടുന്നു. നമ്മൾ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ കണ്ടതല്ലേ, അവിടെ ഇടിമുറി എസ് എഫ് ഐക്കാര്. ആ ഇടിമുറിയിൽ വെച്ച് അവർക്ക് ഇഷ്ടമല്ലാത്ത വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്നു, ആക്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരൊഴിച്ച് മറ്റൊരു വിദ്യാർത്ഥി സംഘടനയും അവർക്ക് ആധിപത്യമുള്ള ഭൂരിപക്ഷമുള്ള കലാലയങ്ങളിൽ അല്ലേ ഏകാധിപത്യം? അതല്ലേ ക്ലിയർ ആയില്ല. അതായത് എസ് എഫ് ഐക്ക് ആധിപത്യമുള്ള ക്യാമ്പസുകളിൽ മറ്റ് സംഘടനകളെ ഒന്നും നിങ്ങൾ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല, അങ്ങനെ പ്രവർത്തിക്കുന്നിടത്തൊക്കെ ഇടിമുറിയൊക്കെ തയ്യാറാക്കി എസ് എഫ് ഐ കായികമായി നേരിടുന്നു വിദ്യാർത്ഥികളെ എന്നുള്ളതാണ്. അല്ല, അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് കേരളത്തിലെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾക്കിടയിൽ അവരുടെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാൻ ശേഷിയും ത്രാണിയുമില്ലാത്ത ചില സംഘടനകളെ കേരളത്തിലെ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ഒറ്റപ്പെടുത്തി എന്നുള്ളത് ഞങ്ങളുടെ കുറ്റമല്ല. ഒരു കാലഘട്ടം വരെ കേരളത്തിൻ്റെ ക്യാമ്പസുകളിൽ ബ്രൂട്ടൽ മജോറിറ്റി, മൃഗീയ ഭൂരിപക്ഷം എന്നറിയപ്പെട്ടിരുന്ന സംഘടനയായിരുന്നല്ലോ കെ എസ് യു. കേരളത്തിലെ ക്യാമ്പസുകളിൽ യൂണിയൻ ഭരിച്ചിരുന്ന സംഘടനയായിരുന്നല്ലോ കെ എസ് യു. കേരളത്തിലെ നിരവധിയാർന്ന വിദ്യാലയങ്ങളിൽ, സർവകലാശാലകളിൽ യൂണിയൻ ഭരണമുണ്ടായിരുന്ന സംഘടനയാണല്ലോ കെ എസ് യു. അത്തരത്തിലുള്ള സംഘടനകളെയെല്ലാം വിദ്യാർത്ഥികൾ എങ്ങനെയാണ് കേരളത്തിൻ്റെ വിദ്യാർത്ഥി രാഷ്ട്രീയ ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞത് എന്നത് സേനാപതിയെ പോലെയുള്ള ആളുകൾ, സേനാപതി വേണുവിനെ പോലെയുള്ള ആളുകളൊന്ന് ചരിത്രം പഠിച്ചാൽ മതി. അല്ലാതെ ഞങ്ങൾക്കെതിരെ കുരച്ചു ചാടിയിട്ട് ഒരു കാര്യവുമില്ല. കേരളത്തിൽ ഈ പറയുന്ന ആക്രമണങ്ങൾ കേരളത്തിലെ ചില മുഖ്യധാരാ മാധ്യമങ്ങൾ നടത്തിയിട്ടും കേരളത്തിൽ ഈ നിമിഷം പോലും നടന്നുകൊണ്ടിരിക്കുന്ന കാലടി സംസ്കൃത സർവകലാശാലയിലേക്കും അതുപോലെ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലേക്കും നടന്നുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ തുടരെ തുടരെ വിദ്യാർത്ഥികൾ എന്തുകൊണ്ട് എസ് എഫ് ഐയെ വിജയിപ്പിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചൊന്ന് വിശാലമായ മനസ്സോടുകൂടി തുറന്ന് പഠിക്കാൻ വേണ്ടി സാധിക്കണം. അത് നിങ്ങളാണ് പഠനം നടത്തേണ്ടത്. അല്ലാതെ ഞങ്ങളുടെ വിദ്യാർത്ഥി സംഘടന ക്യാമ്പസുകളിൽ ഒരു ഇടിമുറി നിർമ്മിച്ചിരിക്കുന്നുവെന്നും ആ ഇടിമുറിയിൽ കയറി കുട്ടികളെ ഇടിക്കുന്ന സംഘടനയാണെന്ന് പറഞ്ഞാൽ ആ ക്യാമ്പസുകളിലൊക്കെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനെ കുറിച്ചാണല്ലോ നിങ്ങൾ പറയുന്നത്. തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ ചരിത്രം ഞാൻ നിങ്ങളോട് പറയണോ? ശ്രീമാൻ സേനാപതി വേണുവിനറിയില്ല എങ്കിൽ എസ് എഫ് ഐയുടെ ഭാരവായിട്ടുള്ള ഞാൻ ആ ചരിത്രം പറയാം. 1981-ൽ ഞങ്ങൾക്കൊരു യൂണിറ്റ് സെക്രട്ടറി ഉണ്ടായിരുന്നു, ജോർജ് ഫെർണാണ്ടസ്. തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സേനാപതി വേണുവിന് ആ ചരിത്രം അറിയില്ലെങ്കിൽ ഞാൻ പറയാം. 1981-ലെ ജോർജ് ഫെർണാണ്ടസ് എന്ന് പറയുന്ന ഞങ്ങളുടെ യൂണിറ്റ് കമ്മിറ്റിയുടെ സെക്രട്ടറിക്ക് 20 വയസ്സായിരുന്നു. ആ 20 വയസ്സുള്ള ജോർജ് ഫെർണാണ്ടസിന്റെ വലത്തേക്കാൽ മുറിച്ചു മാറ്റി ആര്? കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ക്രിമിനൽ സംഘം 1981-ൽ. അങ്ങനെ മുറിച്ചു മാറ്റിയ ജോർജ് ഫെർണാണ്ടസ് ജീവിച്ചിരുന്ന ക്യാമ്പസിന്റെ പേരാ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി ക്യാമ്പസ്. അങ്ങനെ ആ കെ എസ് യുവിനെ കേരളത്തിലെ കുട്ടികൾ പടിയടച്ച് പിണ്ടം വെക്കാൻ വേണ്ടി തുടങ്ങിയത്. ഇന്ന് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമര പോരാട്ടത്തിന്റെ ഫലമായിട്ടാ കുട്ടികൾ ഞങ്ങളെ നെഞ്ചിലേറ്റുന്നത്. അല്ലാതെ ആരെങ്കിലും ഓശാന പാടിയിട്ടോ ഏതെങ്കിലും മാധ്യമങ്ങളുടെ താരാട്ടുപാട്ട് കേട്ടിട്ടോ അല്ല.
അത്തരത്തിലുള്ള SFI ഏതെങ്കിലും ഒരു ഒറ്റപ്പെട്ട സംഭവം കിട്ടിയാൽ കരിവാരി തേക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ മുതലെടുപ്പുണ്ടല്ലോ, അത് കുട്ടികൾ മനസ്സിലാക്കുന്നുണ്ട്, കേരളം മനസ്സിലാക്കുന്നുണ്ട്, പൊതുസമൂഹം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ നിങ്ങളങ്ങനെ ചാനൽ ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് SFI താലിബാനാണ്, SFI അൽഖായിദയാണ്, നിങ്ങളങ്ങനെ പലതും പറയും. ഞങ്ങളൊക്കെ കഴിഞ്ഞ മാസം ഇറാനിൽ നിന്നും അൽഖായിദയുടെ ട്രെയിനിങ് കിട്ടി പുറത്തിറങ്ങിയ ആളുകളാണെന്ന് KSU-യും യൂത്ത് കോൺഗ്രസും സേനാപതി വേണുവും പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ അരിയാഹാരം കഴിക്കാത്തവരല്ല കേരളത്തിലെ മനുഷ്യർ. അതുകൊണ്ട് നിങ്ങളീ നടത്തിക്കൊണ്ടിരിക്കുന്ന പടച്ചുവിടുന്ന കള്ളപ്രചരണങ്ങളെ വലിയ തരത്തിൽ തന്നെ കേരളത്തിലെ വിദ്യാർത്ഥികൾ പ്രതിരോധിക്കുകയാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു നിലപാടിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. പൂക്കോട് നടന്ന സംഭവം തുടരെ തുടരെ ഞങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടന എന്ന രീതിയിൽ അത് കൃത്യമായി പറഞ്ഞു വച്ചിട്ടുണ്ട്. ആ പറഞ്ഞ 18 പ്രതികളിൽ സിദ്ധാർത്ഥിൻ്റെ കൂടെ ഹോസ്റ്റലിൽ താമസിക്കുന്നവർ, സിദ്ധാർത്ഥിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നവരെല്ലാം ഇതിനകത്ത് പ്രതികളായിട്ടുണ്ട്. 4 ആളുകൾ ഉത്തരവാദിത്തപ്പെട്ട SFI ആളുകളും അതിൽ പ്രതികളായിട്ടുണ്ട്. അവരെ കൃത്യമായി തള്ളിപ്പറയാൻ ഉത്തരവാദിത്തം കാണിച്ച തൽക്ഷണം, അതിന് ഞങ്ങൾക്ക് ആലോചിക്കേണ്ടി വന്നിട്ടില്ല, ആരോടും ചർച്ച ചെയ്യേണ്ടി വന്നിട്ടില്ല, അത് ഞങ്ങളുടെ സംഘടന മുന്നോട്ട് വെക്കുന്ന ധാർമ്മികതയാണ്. ഞങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം ക്യാമ്പസുകളോടും വിദ്യാർത്ഥികളോടും മുന്നോട്ട് വെക്കുന്ന ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ധാർമ്മികതയാണ് ഞങ്ങൾ കേരളത്തിൽ കാണിച്ചത്. വീണ്ടും വളഞ്ഞിട്ട് ആക്രമിക്കാമെന്ന് ശ്രമിച്ചാൽ കൃത്യമായി ഈ സംഘടനക്ക് ആശയപരമായിട്ട് തന്നെ കേരളത്തിലെ ക്യാമ്പസുകളിൽ ഞങ്ങൾക്ക് പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരേണ്ടതായിട്ട് വരും. സേനാപതി, അതാണ് ഈ നിമിഷത്തിൽ ഞങ്ങൾക്ക് പ്രതികരിക്കാൻ. ശ്രീകാരൻ, ഞാൻ വരാം അങ്ങയിലേക്ക്. സേനാപതി, ഇപ്പൊ നോക്കൂ, ഇവിടെ ഇപ്പോൾ നമ്മൾ ആദ്യഘട്ടത്തിൽ ചർച്ച ചെയ്തതുപോലെ ഈ 18 പേരിൽ 4 പേരുടെ ഒഴികെയുള്ള രാഷ്ട്രീയം, അത് എവിടെയെങ്കിലും നിങ്ങൾ തിരയാൻ തയ്യാറായിട്ടുണ്ടോ? രണ്ടാമതായി, അല്പം മുമ്പ് ഗഗാറൻ ഉന്നയിച്ച ഗുരുതരമായ വിഷയം, ഇതിലെ മുഖ്യപ്രതികളിൽ ഒരാൾ, അയാളുടെ പശ്ചാത്തലം കൃത്യമായും കോൺഗ്രസ് കുടുംബത്തിൻ്റെതാണ്, കോൺഗ്രസ് പശ്ചാത്തലമാണ്, ആ വിഷയം എന്തുകൊണ്ടാണ് കാണാതെ പോകുന്നത്? സേനാപതി അതിനെ പരാമർശിച്ചു പോകുന്നത് പോലും കണ്ടില്ല. ഞാൻ, എനിക്ക് SFI പ്രതിനിധി അദ്ദേഹത്തിൻ്റെ SFI പോരാട്ടങ്ങളിലൊക്കെ ആ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഒരു ചെറുപ്പക്കാരനെ എന്താ പറഞ്ഞേ ഈ രീതിയിൽ അദ്ദേഹത്തെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. എന്നിട്ട് ഞങ്ങൾ 4 പേരെ തള്ളി പറഞ്ഞു. ഞങ്ങൾ 4 പേരെ തള്ളി പറഞ്ഞല്ലോ, ഇനിയിപ്പോ ഞങ്ങളുടെ ഉത്തരവാദിത്വം തീർന്നല്ലോ. 4 പേരെ തള്ളി പറഞ്ഞു, പ്രശ്നം അവസാനിച്ചു അല്ലേ? ഒരു ഒരു ചെറുപ്പക്കാരന്റെ മരണത്തോട്. അല്ല അല്ല, നമ്മുടെ ഉത്തരവാദിത്തം തീർന്നല്ലോ. 4 പേര് അല്ല, സേനാപതി പറഞ്ഞോ? മറന്നില്ല ഹസനെ, മറന്നില്ല. സുധാകരനല്ലേ പറഞ്ഞത്? KPCC യുടെ പ്രസിഡന്റ് സുധാകരൻ കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ വെച്ചുകൊണ്ട് പറഞ്ഞില്ലേ ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ സംരക്ഷിക്കും? ആദ്യഘട്ടത്തിൽ അപ്പോൾ അതിന് സേനാപതി പറഞ്ഞ ഒരു രാഷ്ട്രീയ സംഘർഷം, അതിന്റെ തുടർച്ചയായി നടന്ന കൊലപാതകം എന്ന് നിസ്സാരവൽക്കരിച്ചു സേനാപതി വേണു. ഞാന് SFI നേതാവ്, എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ തമ്മിൽ ഒരു സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ഗുണ്ടകളെ പറഞ്ഞയച്ച് കുത്തിക്കൊലപ്പെടുത്തുന്ന പരിഹാരമാണ് കോൺഗ്രസിന്റേത് കേരളത്തിലെങ്കിൽ അതിന് ഞങ്ങൾക്ക് മറുപടിയില്ല. KPCC പ്രസിഡന്റ് കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് KSU ഭാരവാഹികളെ ഷാളണിയിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ സംരക്ഷിക്കും. SFI ധാർമ്മികത അതല്ല. സേനാപതി വേണുവിനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ കാണേണ്ടത് അതാണ്. ഞങ്ങളുടെ പ്രസ്ഥാനം ഇതിനെ തള്ളിപ്പറയുകയും നിങ്ങളുടെ സംഘടന അതിനെ നേരെ ചോദ്യത്തിലേക്ക് വരണം. എന്റെ ചോദ്യത്തിലേക്ക് വരണം സേനാപതി. മുൻപൊന്നും ഞാൻ ചോദിച്ച കാര്യങ്ങളിൽ സേനാപതി നേരെ അതിലേക്ക് വന്നിട്ടില്ല, അതുകൊണ്ടാണ് സമയപരിമിതിയും ഉണ്ട്. വളരെ വേഗം രണ്ട് കാര്യം ഞാൻ ചോദിച്ചു. ഒന്ന്, 18 പേരിൽ 4 പേർ ഒഴികെയുള്ള ആളുകളുടെ രാഷ്ട്രീയ പശ്ചാത്തലം, മുഖ്യപ്രതിയുടെ കോൺഗ്രസ് പശ്ചാത്തലം. ഇതെപ്പോഴാണ് ഈ കോൺഗ്രസ് പശ്ചാത്തലം എന്നൊക്കെ പറഞ്ഞ് വരുന്നത്? ഇതെപ്പോഴാണ് ഈ കോൺഗ്രസ് പശ്ചാത്തലം എന്ന് പറഞ്ഞ് വരുന്നത്? ഈ കൊലപാതകത്തിൽ CPM SFI CPM ഉള്ള പങ്ക്, ഞങ്ങളിതിനെ കൊലപാതകം എന്ന് തന്നെ പറയുന്നു. ഇറ്റ് ഈസ് നോട്ട് എ സൂയിസൈഡ് കേസ്, ഇറ്റ് ഈസ് എ കേസ് ഓഫ് മർഡർ. കാരണം അയാളുടെ ശരീരത്ത് കാരണമായിരിക്കുന്ന മരണത്തിന് ഹേതുവാകുന്ന അല്ലെങ്കിൽ ആ രീതിയിലുള്ള മുറിവുകളാണ് അതിന് കാരണക്കാരായ ആളുകൾ. അസിത, എന്ത് ന്യായീകരണങ്ങൾ ഏത് ഭാഗത്തു നിന്ന് പറഞ്ഞാലും SFI എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടന, ആ വിദ്യാർത്ഥി സംഘടനയുടെ കിരാതമായ പ്രവർത്തനങ്ങൾ ഈ പൂക്കോട്ട് സർവകലാശാലയിൽ, ഈ വെറ്റിനറി സർവകലാശാലയിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ സിദ്ധാർത്ഥ എന്ന് പറയുന്ന വിദ്യാർത്ഥി കൊല ചെയ്യപ്പെടേണ്ടി വന്നത്. അതിന് SFI ഒഴിച്ച് നൺ ഈസ് റെസ്പോൺസിബിൾ. ദ ഓൺലി റെസ്പോൺസിബിൾ ഓർഗനൈസേഷൻ ഈസ് SFI. അതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസ് കുടുംബത്തിന്റേതാണെങ്കിലും കൊലപാതകത്തിൽ അല്ലെങ്കിൽ സംഭവത്തിൽ പ്രതികൾ SFI മാത്രം, അതാണോ ന്യായം?
മുഖ്യപ്രതിയുടെ പശ്ചാത്തലം ഇനി കോൺഗ്രസ് എന്നല്ല യൂത്ത് കോൺഗ്രസ് എന്നല്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. അങ്ങനെയൊക്കെയാണെങ്കിലും ഈ കേസിലെ കൊലപാതകത്തിന്റെ ഉത്തരവാദികൾ എന്ന് പറയുന്നത് അതല്ല. ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ പോലീസ് അന്വേഷണം നടത്തുകയും പ്രതികളുടെ പേരിൽ കുറ്റം ചാർത്തി റിമാൻഡ് ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ബാക്കി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിൽ മരണ കാരണം കൊലപാതകം എന്നിവർ പറഞ്ഞാൽ പിന്നെ 302 വകുപ്പല്ലേ ഇടേണ്ടത് പോലീസ്? അങ്ങനെയാണ് ഇവർ എഴുതി കൊടുത്താൽ പോരെ ഇങ്ങനെ ആണ് സംഭവം നടന്നത്. ഈ അവിടെ ആ ഹോസ്റ്റലിൽ താമസിച്ച 130 കുട്ടികളും നോക്കി നിന്നു, ഇവർ പോയി കണ്ടോ അവിടെ? ആ കുട്ടികളെ ആരെങ്കിലും ചോദ്യം ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തെളിവുകൾ കണ്ടെത്തി കഴിയുമ്പോഴല്ലേ നമ്മൾ അതിൻ്റെ അന്തിമമായിട്ടുള്ള കാര്യം പറയാം. ഇപ്പം നിലവിലുള്ള തെളിവല്ലേ വെച്ചിട്ടല്ലേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വെച്ചിട്ടല്ലേ നമ്മൾ സംസാരിക്കുന്നത് ആത്മഹത്യയാണെന്നുള്ളത്? ആ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണത്തിൽ ആരുണ്ടെങ്കിലും അവരെ ശിക്ഷിക്കണമെന്നല്ലേ ഞങ്ങൾക്ക് തർക്കമല്ലോ. പിന്നെ ഇവർ പറയുന്നത് ഒക്കെ SFI എന്ന് പറയുന്നത് ഞങ്ങൾ പറഞ്ഞല്ലോ. ഞങ്ങൾ ഇപ്പോൾ ഒരു കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകൻ്റെ മകൻ ഇതിലെ പ്രധാനപ്പെട്ട പ്രതിയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അയാൾ കോൺഗ്രസ് ആയതുകൊണ്ടും ഇയാൾ നാട്ടിൽ ചെന്നാൽ യൂത്ത് കോൺഗ്രസ് ആയതുകൊണ്ടും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ആസൂത്രണം ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം നടത്തിയതെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അത് സംബന്ധിച്ച് പരിശോധിച്ചിട്ട് മാത്രം അതിൻ്റെ എങ്ങനെയാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള അന്വേഷണം നടത്തി തീരുമാനിക്കട്ടെ. അത് ഇവരെന്താ ചെയ്യുന്നത്? ഇവിടെ ഒരു കോളേജിനകത്ത് നടക്കുന്ന സംഭവത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും SFIയുടെ വിചാരണ SFIയുടെ കോടതി ഇവരങ്ങ് സമർത്ഥിക്കുകയാണ്. അങ്ങനെ സമർത്ഥിച്ച് അത് CPMലേക്ക് എത്തുക, അതാണ് ഇവരുടെ രാഷ്ട്രീയമായ തന്ത്രം എന്ന് പറയുന്നത്. അത് CPMലേക്ക് എത്തുക, എന്നിട്ട് CPM ഒളിപ്പിച്ചു. ഇപ്പോൾ CK ശശിധരനെ കുറിച്ചാണ് ഇന്നലെ ചെന്നിത്തലയുടെ പ്രസംഗം, സിദ്ദിഖിൻ്റെ പ്രസംഗം CK ശശിധരനെ കുറിച്ചാണ്. എന്നിട്ട് ഇവർ പറയാണ് ഈ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി പോവുക. ഞാൻ സേനാപതി വേണുവിനോട് ഉറപ്പിച്ച് പറയാണ് ഞാൻ തെളിവ് പറയുന്നില്ല, നിങ്ങൾ അന്വേഷിച്ചോ. ഞങ്ങൾ ഇന്ന് ഞങ്ങൾ നടത്തിയൊരു പരിപാടിയിൽ ഞങ്ങൾ ഈ ചാനലുകാരോട് വെല്ലുവിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വയനാട്ടിൽ CPMകാർ, വയനാട്ടിലല്ല എവിടെ ആയിക്കോട്ടെ, വയനാട്ടിൽ ഏതെങ്കിലും പ്രതി ഒരു ദിവസമെങ്കിലും ഒളിവിൽ താമസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് CPMമാരുടെ വീട്ടിലല്ല. സേനാപതി വേണു അന്വേഷിച്ചോ കൃത്യമായിട്ട്, വയനാട്ടിലെ കോൺഗ്രസിൻ്റെ നേതാക്കളോട് അന്വേഷിച്ചു നോക്ക് ആരുടെ വീട്ടിലാണ് താമസിച്ചതെന്ന്. ഉറപ്പിച്ചു പറയുക, ഞാൻ ഉറപ്പിച്ചു പറയുക, വയനാട്ടിൽ ഒരു പ്രതിയെങ്കിലും താമസിച്ചത് കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകൻ്റെ വീട്ടിലാണ് കൃത്യമായിട്ട്. അത് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ, ഞങ്ങൾ ഞങ്ങളല്ലല്ലോ അത് പറയേണ്ടത്. അത് ഈ അന്വേഷണത്തിൽ പിന്നെ പോലീസ് തെളിയിക്കട്ടെ. നിങ്ങൾ പണ്ട് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ SFI പ്രവർത്തകർ കയറിയപ്പോൾ ഞങ്ങളതിനെ തള്ളി പറഞ്ഞു. പക്ഷേ നിങ്ങളുടെ ആളുകൾ ചെയ്തത് എന്താ, മഹാത്മാഗാന്ധിജിയുടെ ചിത്രം എടുത്ത് നിലത്തിട്ട് ചവിട്ടി പൊട്ടിച്ചു, എന്നിട്ട് അത് SFI പ്രവർത്തകരാണെന്ന് പറഞ്ഞു. പക്ഷേ ഈ SFI പ്രവർത്തകരുടെ ഭാഗ്യം കൊണ്ടോ എന്തോ മാതൃഭൂമി ചാനൽ തന്നെ പിടിച്ച ഒരു വിഷ്വൽ, ആ വിഷ്വലിൽ വളരെ കൃത്യമായി ഈ ഫോട്ടോ SFI പ്രവർത്തകർ ഇറങ്ങിപ്പോകുമ്പോൾ ചുമരിലിരിക്കുന്നതും പിന്നീട് ഇവരെടുത്ത് താഴെ ഇടുന്നതും കൃത്യമായി വന്നു. എന്നിട്ട് ആ ഓഫീസിലിരുന്ന കോൺഗ്രസിൻ്റെ നേതാക്കളുടെ പേരിൽ ഗാന്ധിജിയുടെ ചിത്രമെടുത്ത് പൊട്ടിച്ചതിന് കേസെടുത്തല്ലോ. അതൊരു യാഥാർത്ഥ്യമല്ലേ? അന്ന് നിങ്ങളെന്തായിരുന്നു കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരും ഇളകി പറഞ്ഞ എന്താ, SFIക്കാർ മഹാത്മാഗാന്ധിയുടെ ചിത്രം രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ നിന്ന് എടുത്ത് താഴെയിട്ട് ചവിട്ടി പൊട്ടിച്ചു, ആക്ഷേപിച്ചില്ലേ നിങ്ങൾ? അന്നും നിങ്ങൾ പറഞ്ഞതാ ഈ താലിബാനാണ് SFI എന്ന്. പക്ഷേ ഈ വസ്തുത പിന്നീട് പുറത്തു വന്നു, കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിലാണ് ഇന്ന് കേസുള്ളത്. ഗാന്ധിജിയുടെ ചിത്രം എടുത്ത് രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ നിന്ന് ചവിട്ടി പൊട്ടിച്ചത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരായ ആളുകളാണ് എന്ന യാഥാർത്ഥ്യം പിന്നീട് പുറത്തു വന്നു, കേസ് വന്നു. കാരണം തെളിവുണ്ട്, ഇത് പണ്ട് പറയുന്ന പോലെയല്ലല്ലോ, ഒന്ന് കൃത്യമായ തെളിവുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു മരണം നടന്നു, ആ മരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മറ്റുള്ളവരെല്ലാം മനുഷ്യരാണ്, മറ്റാളുകളുടെ മേലെ കൊലപാതക കുറ്റം ആരോപിക്കുകയാണ്. അത് എന്ത് മനുഷ്യത്വം? അവിടെ പഠിക്കുന്ന കുട്ടികൾ, പല കുട്ടികളും ഇത് കാണുക പോലും ചെയ്യാത്ത, അവിടെ നടന്ന ഒരു സംഭവം കാണുക പോലും ചെയ്യാത്ത കുട്ടികളുടെ പേരിൽ കൊലപാതക കുറ്റം പിന്നെ ചെയ്യാണ്. ഇന്നലെ നിങ്ങളുടെ രണ്ട് MLA മാർ
ഈ കുട്ടി മരണപ്പെട്ട മുറിയിൽ പോലീസിൻ്റെ അനുമതി ഇല്ലാതെ, അവിടുത്തെ യൂണിവേഴ്സിറ്റി അധികൃതരുടെ അനുമതി ഇല്ലാതെ, അവിടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ഫോറൻസിക് തെളിവുകൾ എടുക്കേണ്ടതാണ്. ആ മുറി മുഴുവൻ കുറച്ച് ഗുണ്ടകളെയും കൂട്ടി ചെന്ന് ചവിട്ടി തുറന്ന് അതിനകം മുഴുവൻ കയറി നിരങ്ങിയല്ലോ ഇന്നലെ കോൺഗ്രസിൻ്റെ ആളുകൾ രണ്ട് എം എൽ എമാരുടെ നേതൃത്വത്തിൽ. ഏത് തരത്തിലാണ് അന്വേഷണം ശരിയായ നിലക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ പോലീസിൻ്റെ നിരീക്ഷണത്തിലിരിക്കുന്ന, ഈ സംഭവം നടന്നു എന്ന് പറയുന്ന ഹോസ്റ്റൽ മുറിയിലേക്ക് ആരുടെ അനുമതി ഇല്ലാതെ ചവിട്ടി തുറന്ന് കയറിപ്പോയല്ലോ നിങ്ങളുടെ ആളുകൾ. അപ്പം നിങ്ങൾ ചെയ്യുന്ന ആത്മാർത്ഥമായിട്ടല്ല, കൃത്യതയോടുകൂടിയല്ല, നിങ്ങളിത് തെളിയരുത് എന്നും ഇത് പറഞ്ഞുകൊണ്ടിരിക്കണം, വസ്തുതാപരമായ കാര്യങ്ങളിലേക്ക് പോകരുത് എന്ന നിലക്ക് തന്നെയാണ് നിങ്ങളുടെ നേതാക്കൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ പ്രഖ്യാപിക്കുകയാണ് ഓരോരുത്തരും കൊലപാതകമാണ്, കൊലപാതകത്തിന് ഉത്തരവാദി ഇന്ന ആളാണ്, അതിന് ആസൂത്രണം ചെയ്ത് SFI ആണ്. SFIയെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ കേട്ടെ, 2 വർഷം മുമ്പ് മേപ്പാടി പോളിടെക്നിക്കൽ ഇലക്ഷനിൽ അപർണ എന്ന് പറയുന്ന SFI നേതാവിനെ 20 വരുന്ന സംഘം ക്രൂരമായി മർദ്ദിച്ചു. ആ മർദ്ദനത്തിന് നേതൃത്വം നൽകിയത് അവിടുത്തെ ലഹരി മാഫിയയിൽപ്പെട്ടവരാണ്. ആ ലഹരി മാഫിയോടൊപ്പം ചേർന്നിട്ടാണ് KSU MSFയോട് മത്സരിച്ചത്. ആ വർഷം KSU MSF ഈ ലഹരി മാഫിയ സംഘം വിജയിച്ചു. അപർണ ക്രൂരമായി വർദ്ധിക്കപ്പെട്ടു, മാസങ്ങളോളം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കിടന്നു. നിങ്ങളിൽ ഏതെങ്കിലും ഒരാൾക്ക് ഈ പ്രശ്നം അവിടെ ഉണ്ടായിരുന്നോ? KSU ഈ ലഹരി മാഫിയയുടെ കൂടെയല്ലായിരുന്നോ? എന്നാൽ ഈ കഴിഞ്ഞ വർഷം അവിടെ തിരഞ്ഞെടുപ്പ് നടന്നു വീണ്ടും പോളിടെക്നിക്കിൽ 1 വർഷം കഴിഞ്ഞപ്പോൾ. ആ കോളേജിൽ ലഹരി മാഫിയക്കെതിരെ SFI നടത്തിയ ധീരോദാത്തമായ സമരം വിജയിച്ചതിൻ്റെ ഭാഗമായിട്ട് അവിടെ വീണ്ടും SFI ആ പോളിടെക്നിക്കിൽ അധികാരത്തിൽ വന്നു. ഇതാണ് കേരളത്തിലെ കലാലയങ്ങളുടെ ചരിത്രം എന്ന് പറയുന്നത്. വയനാട്ടിൽ 20 വർഷമായി KSU MSF കൂട്ടുകെട്ട് ഭരിച്ച ഒരു കോളേജുണ്ട്, എൻജിനീയറിംഗ് കോളേജ് മാനന്തവാടി. 20 വർഷം UDSF ആണ് അവിടെ ഭരിച്ചത്. ഈ വർഷം SFI ആണ് അവിടെ ജയിച്ചത്. അവിടെ ഞങ്ങളുടെ മുൻ SFI ജില്ലാ സെക്രട്ടറിയെ അവിടെ ക്യാമ്പസിലിട്ട് ചവിട്ടിക്കൂട്ടിയതാണ്, ഭീകരമായി മർദ്ദിച്ചതാണ് നിരവധി തവണ. താലിബാനിസ് അവിടെയായിരുന്നു നടപ്പിലാക്കിയിരുന്നത്. പക്ഷേ ആ കോളേജിൽ SFIക്കാർ അതിനെ ചെറുത്ത് നിന്ന് ഇന്ന് ആ എൻജിനീയറിംഗ് കോളേജ് 20 വർഷത്തിന് ശേഷം SFI ആണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. നമ്മുടെ മാധ്യമങ്ങൾക്ക് പൊതുവെ രീതി ഉണ്ടല്ലോ, ആ രീതി എന്താ? പാലക്കാട് ഒരു കോളേജിൽ SFI തോറ്റപ്പോൾ എത്ര ദിവസം ചർച്ച ചെയ്തു? ഈ വയനാട്ടിൽ തന്നെ 20 വർഷം നിങ്ങൾ ഭരിച്ച ഒരു കോളേജ്, എൻജിനീയറിംഗ് കോളേജ്, ഈ വർഷം SFI ജയിച്ചത് ഒരാളും ചർച്ച ചെയ്തിട്ടില്ല, ഞങ്ങൾക്കതറിയാം. അപ്പോൾ SFIയോട് കേരളത്തിൽ ഈ മാധ്യമ മേഖലയിൽ SFIയോട് സ്വീകരിക്കുന്ന നിലപാടും നിങ്ങളുടെ നിലപാടുമൊന്നും ഇതിൻ്റെ യാഥാർത്ഥ്യം കണ്ടിട്ടല്ല. SFI അടച്ചാക്ഷേപിക്കുകയാണ്. അപർണ എന്ന പെൺകുട്ടി ഭീകരമായി മർദ്ദിക്കപ്പെട്ടപ്പോൾ ഈ ചെന്നിത്തലയൊക്കെ ഇവിടെ തന്നെ ജീവിച്ചിരുന്നില്ലേ? ഒരക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ അത് സംബന്ധിച്ച്. അടിച്ചത് KSU പക്ഷത്തുള്ള ലഹരി മാഫിയ സംഘമായതുകൊണ്ടാണോ ഉണ്ടാകുന്നത്? ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ CK ശശീന്ദ്രനും PGagaranum പ്രതികളെ സംരക്ഷിച്ചു എന്നാണ് ആരോപണം ഉന്നയിച്ചതെങ്കിൽ ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ PGagaran ഉത്തരവാദിത്തത്തോടു കൂടി പറയുന്നു, ഒരു കോൺഗ്രസ് നേതാവാണ് പ്രതികൾക്ക് സുരക്ഷിത സ്ഥാനം ഒരുക്കിയത് എന്ന്. അസിത, അത് പറയുന്ന ആരാണ്? ഈ പൊതുസമൂഹം അറിയട്ടെ ഏത് കോൺഗ്രസ്സുകാരനാണ് പ്രതികൾക്ക് സംരക്ഷണം ഒരുക്കിയത്, അത് അറിയണമല്ലോ പൊതുസമൂഹം. അങ്ങനെ കോൺഗ്രസ്സുകാരൻ ഉണ്ടെങ്കിൽ അവൻ കോൺഗ്രസ്സിൽ തുടരാൻ പാടില്ല. ഇത്രയും ക്രൂരമായ ഒരു കുറ്റകൃത്യം ചെയ്ത പ്രതിയെ തുടരുന്നില്ലേ സേനാപതി വേണു? മാത്രമാണോ KSU പുനഃസംഘടന വന്നപ്പോ KSU ഇടുക്കി ജില്ലാ പ്രസിഡന്റായ നിധിൻ ലൂക്കോസ് ധീരജ് വധക്കേസിലെ 4 പ്രതിയാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ 5 പ്രതിയാണ് ഈ കേസിലെ. ഇങ്ങനെയാണോ നിലപാട് സ്വീകരിക്കുന്നത്? അവരൊന്നും അസിത ഈ സംഭവ സ്ഥലത്തുള്ളവരല്ല. ജിതിൻ ഉപ്പുമാക്കലൊന്നും ഈ സംഭവ സ്ഥലത്തില്ല. അവിടെ ഒരു സംഘർഷം ഏതാ നിഖിൽ പൈലി ഉണ്ടായിരുന്നു ചുരുങ്ങിയ പക്ഷം. ഇപ്പോൾ നിങ്ങൾ SFIക്കെതിരെ ആരോപണം ഉന്നയിച്ച ഒരുപക്ഷെ നാളെ ആർഷോ ആ സംഭവത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന ആളുകളാണ്. ഇപ്പോൾ ജിതിൻ ഉപ്പുമാക്കൽ ആ സംഭവ സ്ഥലത്ത് ഇല്ലായിരുന്നു നിങ്ങൾ പറയുന്നു. ഞാനിപ്പോ സംശയിക്കുന്നത് ഇത് തന്നെയാണ് ഞാനും സംശയിക്കുന്നത്. കാരണം ഇപ്പോ ശ്രീ ഗഗാറിന്റെ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പോ ഇപ്പൊ ഇനിയിപ്പോ KSU യൂത്ത് കോൺഗ്രസ്സുകാരുമാണ് സിദ്ധാർത്ഥനെ തല്ലിക്കൊന്നത് എന്നുള്ള വാർത്ത പുറത്തു വരുമോ? അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ അങ്ങനെയാണ് വരുന്നത്. ഇവിടെ നോക്ക്, ഇന്ന് വന്നിരിക്കുന്ന വാട്സാപ്പ് സന്ദേശം, മൃഗീയമായി പട്ടിയെ തല്ലുന്നത് പോലെ അവനെ തല്ലിയിട്ടുണ്ട്. ഹോസ്റ്റലിൽ വരുന്നവരും പോകുന്നവരും ബെൽറ്റ് ഉപയോഗിച്ച് തല്ലി അവനെ തല്ലി കൊന്നത് തന്നെയാണ്. അവന്റെ ബാച്ചിലുള്ളവർക്കും ഇതിൽ പങ്കുണ്ട്. ഒരാളെയും വെറുതെ വിടരുത്. ഇവർ പുറത്ത് നല്ലവരായി അഭിനയിക്കുന്നവരാണെങ്കിലും കഴുകന്മാരെക്കാളും മോശമായ ആൾക്കാരാണ്. ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്?
ഈ കൊലപാതകത്തിലെ പ്രതികളെ കുറിച്ച് അല്ലെങ്കിൽ ഈ സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണക്കാരായ ആളുകളെ കുറിച്ച് ആ കോളേജിൽ പഠിക്കുന്ന തന്നെ ഞാൻ പറയാൻ ശ്രമിക്കുന്ന കാര്യം, സേനാപതി ആ വിഷയത്തിൽ ഉന്നയിക്കുന്ന വൈകാരികമായ അതേ മനസ്ഥിതിയാണ് എനിക്കും കേരളത്തിലെ എല്ലാ മനുഷ്യർക്കും ഉള്ളത്. പക്ഷേ ഈ വാട്സ്ആപ്പ് സന്ദേശത്തിൽ അടക്കം പറയുന്ന സേനാപതി പറയുന്ന വരുന്നവരും പോകുന്നവരും ആ ബാച്ചിലെ ആളുകൾ അല്ലെങ്കിൽ ആ ക്യാമ്പസിൽ പഠിക്കുന്ന 700 വിദ്യാർത്ഥികൾ ഇവരൊക്കെയും SFI ആണോ എന്നുള്ളതാണ് സേനാപതി സംശയം. ക്ഷമിക്കണം, SFI നേതൃത്വം കൊടുത്താണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. അതാണ് കോളേജിലെ ഈ സേനാപതി വേണു പറഞ്ഞ ഈ കുട്ടി ഇപ്പോൾ ആ കോളേജിൽ പഠിക്കുന്ന കുട്ടിയല്ല, വെറുതെ എന്തെങ്കിലും പറയല്ലേ. അല്ല നീപ്പോ അല്ല ഞാൻ പഠിക്കുന്ന കുട്ടിയല്ല, അല്ല ഞാൻ പോയൊരു കുട്ടിയാണ് അത് പറഞ്ഞത്. അല്ല ഞാൻ പറഞ്ഞല്ലോ ആ കുട്ടി. നിങ്ങൾ പിന്നെ നിങ്ങൾ മാതൃഭൂമി മനോരമ എഴുതുന്നത് വായിച്ചിട്ട് മാതൃഭൂമി പത്രം കുറച്ച് ദിവസമായിട്ട് പ്രിന്റ് ചെയ്യുന്നത് തന്നെ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലെ കൊലപാതകമാണ്, ആ കൊല നടത്തിയത് SFI ആണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി പത്രം അച്ചടിക്കുകയാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്. അതാ അതിന്റെ പണി തന്നെ. നിങ്ങൾ അത് വായിച്ചിട്ട് വെറുതെ കോളേജിൽ ഇപ്പൊ പഠിക്കുന്ന അല്ല നിങ്ങൾ ഈ പറഞ്ഞോ ആ കോളേജിൽ നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ കാര്യം ആ കോളേജിൽ ഇപ്പോൾ സേനാപതി സേനാപതി ചോദ്യത്തിലേക്ക് വരൂ, സമയമില്ല. ഒരു വാദത്തെ നിങ്ങൾ ഓൺ ചെയ്യുമ്പോൾ അതിന്റെ ഓതന്റിസിറ്റി നിങ്ങൾക്ക് ഉണ്ടാവണ്ടേ? ആ വിദ്യാർത്ഥി ഇപ്പോൾ ആ കോളേജിൽ പഠിക്കുന്നില്ല എന്ന് പറയുന്നു. അല്ല ഞാൻ ചോദിക്കട്ടെ, മാതൃഭൂമി പോലെ ഒരു പത്രം അങ്ങനെ ഒരു ന്യൂസ് പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഒതന്റിസിറ്റിയും അതിന് വിശ്വാസ്യതയും മാതൃഭൂമിയല്ലേ പണ്ട് EMS ബാബരി മസ്ജിദ് പൊളിച്ചു കളയാൻ പറഞ്ഞു എന്ന് പറഞ്ഞത്, എന്നിട്ട് അതിന് ഒതന്റിസിറ്റി ഉണ്ടായിരുന്നു. മാതൃഭൂമി എത്ര എത്ര കള്ളങ്ങൾ കേരളത്തിൽ അച്ചടിച്ച പത്രത്തിന്റെ പേരെ മാതൃഭൂമി. പിന്നീട് ആ വാദമൊക്കെ തെറ്റാണെന്ന് തെളിഞ്ഞതാണ് സേനാപതി. മാതൃഭൂമി തന്നെ പറഞ്ഞതാണ്. ആ മാതൃഭൂമി ഇങ്ങനെ വീണ്ടും വീണ്ടും കോട്ട് ചെയ്യല്ലേ, ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകനല്ലേ താങ്കൾ. ഹസൻ, എല്ലാത്തിനെയും രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു നിലയിലേക്ക് ആ പ്രതിപക്ഷം എത്തുന്നു. ഏറ്റവും പ്രധാനം തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു സംഭവമാണെങ്കിലും ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നോക്കൂ, ഇന്നിപ്പോൾ ഇടുക്കിയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സ്ത്രീയുടെ മൃതദേഹവുമായി ഒരുതരം ആഘോഷമാക്കുകയാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ. അത് തന്നെയല്ലേ ഇവിടെയും നടക്കുന്നത്? ഹസൻ, അതായത് എല്ലാത്തിനെയും രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു കാലത്തിന്റെ പ്രാധാന്യം കൂടി ഉണ്ടല്ലോ, പ്രത്യേകിച്ചും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. മറ്റൊരു സംഭവം കൂടി സാന്ദർഭിക വശാൽ പറഞ്ഞാൽ, ഇന്നിപ്പോൾ ഇടുക്കിയിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു സ്ത്രീ, അവരുടെ മൃതദേഹവുമായി അതൊരുതരം ആഘോഷമാക്കി മാറ്റുകയാണ് കോൺഗ്രസിന്റെ പ്രവർത്തകർ. അത് തന്നെയല്ലേ പൂക്കോടും നടക്കുന്നത്? ചുരുങ്ങിയ വാക്കുകൂടി ഇതുമായി ബന്ധപ്പെട്ട് ഈ ചുരുങ്ങിയ വാക്കുകളിൽ ഞങ്ങൾ ഈ ചർച്ചയുടെ അവസാനം ഞങ്ങൾക്ക് പറയാനുള്ളത്, അത് ഈ കേരളത്തിലെ ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ പൊതുസമൂഹത്തോടാണ്. ഇപ്പോൾ പൂക്കോട് വെറ്റിനറി യൂണിവേഴ്സിറ്റി ക്യാമ്പസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസും BJP അടക്കമുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സത്യത്തെ മറച്ചു പിടിക്കുക, സത്യം പുറത്തു വരാതിരിക്കുക. ആ സത്യത്തെ പുറത്തു വരാതിരിക്കാൻ എത്രമേൽ രാഷ്ട്രീയപരമായി ഇതിനെ മുതലെടുക്കാമെന്നുള്ള കോൺഗ്രസിൻ്റെയും BJP ചില ആളുകളുടെ ഏറ്റവും വൃത്തികെട്ട മുഖം കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം ഉത്തരവാദിത്വത്തോടുകൂടി ഞങ്ങളിതിനെ തള്ളിക്കളയുന്നു, ഞങ്ങളുടെ 4 ഈ 18 പ്രതികളിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിദ്ധാർത്ഥിൻ്റെ കൂടെ പഠിക്കുന്ന ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികളൊക്കെ പ്രതികളാക്കപ്പെട്ട ഈ കേസിൽ ഞങ്ങളുടെ 4 ഇതിൻ്റെ ഭാഗമായി എങ്കിൽ അവർക്കെതിരെ കർശനമായി നടപടിയെടുക്കാൻ കേരളത്തിലെ അന്വേഷണ സംവിധാനത്തോട് ആവർത്തിച്ച് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി തകർക്കാൻ, രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി കള്ളം മാത്രം പറയാൻ, വായെടുത്താൽ കള്ളം മാത്രം പറയാൻ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ 2 MLA നേതൃത്വത്തിൽ ആ ഹോസ്റ്റൽ മുറിയിലേക്ക് ഇടിച്ചു കയറി ആ ഹോസ്റ്റൽ മുറിയിലെ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇത് കേരളം കാണുന്നുണ്ട്. ഇത്തരത്തിൽ സത്യത്തെ മറച്ചു പിടിക്കുക, സത്യം പുറത്തു വരാതിരിക്കുക, എത്ര ദിവസം എത്ര മണിക്കൂറുകൾ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ആ വിദ്യാർത്ഥിയുടെ മരണത്തെ ഉപയോഗിക്കാൻ വേണ്ടി കഴിയുമെന്ന ദുഷ്ടലാക്ക് കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ KSU യൂത്ത് കോൺഗ്രസും ABVP BJP അടക്കമുള്ള ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേരളം മനസ്സിലാക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്തരത്തിലുള്ള ദുഷ്ടലാക്കോടുകൂടി പ്രവർത്തിക്കുന്ന കള്ളക്കമ്മട്ടങ്ങളെ
കേരളത്തിന്റെ ജനത തിരിച്ചറിയുക തന്നെ ചെയ്യും. എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് നേരെ കഴിഞ്ഞ നാളുകളിൽ ഇപ്പൊ സേനാപതി വേണു മാതൃഭൂമി പത്രത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. മാതൃഭൂമി പത്രം കേരളത്തിനകത്തുള്ള മാതൃഭൂമിയുടെ പല വാർത്തകളും കേരളത്തിനകത്ത് നാം ചർച്ച ചെയ്തതാണ്. മാതൃഭൂമി പത്രത്തെയും മലയാള മനോരമ പത്രത്തെയും ഒക്കെ ആധികാരികമായ രേഖയാക്കി ഉദ്ധരിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കൾ അന്വേഷണ സംഘം പറയുന്നത് അവർക്ക് കേൾക്കേണ്ടതില്ല. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു തെളിവുകൾ അവർക്ക് കേൾക്കേണ്ടതില്ല. ജനുവിനായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് കേൾക്കേണ്ടതില്ല. മലയാള മനോരമയും മാതൃഭൂമി അടക്കമുള്ള ആളുകൾ കോളങ്ങളിൽ അടിച്ചുവിടുന്ന എസ് എഫ് ഐ വിരുദ്ധതയെ എല്ലാ തരത്തിലുള്ള മധുരവും ചേർത്തുകൊണ്ട് വിളമ്പാനും സത്യത്തെ മറച്ചു പിടിക്കാൻ ആ കുട്ടിയുടെ കുടുംബത്തോട് കാണിക്കുന്ന, ആ കുട്ടിയുടെ മരണത്തോട് കാണിക്കുന്ന ഏറ്റവും നികൃഷ്ടമായ പ്രവർത്തനമാണ് കേരളത്തിലെ വലതുപക്ഷവും കോൺഗ്രസും ബി ജെ പിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ കേരളം ഒറ്റക്കെട്ടായി രംഗത്ത് വരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്കെതിരെ ഇതിനു മുമ്പും ഇതിനേക്കാൾ വലിയ അക്രമം കേരളത്തിൽ അഴിച്ചുവിട്ടിട്ടുണ്ട്. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഷർട്ടൂരി ഷർട്ടിന് പുറത്ത് എന്താണ് അച്ചുകുത്തി എന്നൊക്കെ പറയുന്ന വലിയ വ്യാജ പ്രചരണങ്ങളൊക്കെ കേരളത്തിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പല ആക്രമണങ്ങൾക്കും ഞങ്ങൾ നേതൃത്വം നൽകിയെന്നുള്ള കള്ള പ്രചരണങ്ങൾ കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴും ഞങ്ങൾ പറഞ്ഞത് 35 കുട്ടികളെ കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായി നഷ്ടപ്പെട്ട സംഘടനയാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്കറിയാം ആ വൈകാരികതയും ആ വേദനയും എല്ലാം അറിയുന്ന സംഘടന എന്ന രീതിയിലാണ് ഈ സംഭവത്തിൽ ഈ അക്രമകാരികളെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ ഒറ്റപ്പെടുത്തണമെന്ന് ഞങ്ങളുടെ സംഘടന ഒറ്റക്കെട്ടായി കേരളത്തിന് മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞത്. പക്ഷേ കോൺഗ്രസിൻ്റെ ബി ജെ പിയുടെ നിലപാടതല്ല. അത് ഈ കേരളം തിരിച്ചറിയും, പൊതുസമൂഹം തിരിച്ചറിയും എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. പൂക്കോട് സംഭവത്തിൽ നെല്ലും പതിരും വേർതിരിയുമ്പോൾ ഈ വിഷയത്തിൽ രാഷ്ട്രീയ ലാഭം കൊയ്യുന്നവർ ആരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. വളരെ നന്ദി പി ഗഗാറിൻ, ഹസൻ മുബാറക്, സേനാപതി വേണു. ന്യൂസ് ആൻഡ് വിസിൽ സഹകരിച്ചതിന്